7:30 തുടങ്ങി 8:30 തീരും. 8:30 ക്ലാസ് തുടങ്ങുവാണ്. അത് 9:30 തീരും. അപ്പൊ അങ്ങനെ അരമണിക്കൂർ വ്യത്യാസമുണ്ട്. അപ്പൊ ഓരോ മണിക്കൂർ വീതമുള്ള 3 ക്ലാസ്സുകൾ തുടർച്ചയായിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഈശ്വര. ഞാൻ 8:30 ക്ലാസ്സിനുള്ള ആളാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. 8:30 ക്ലാസ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നെറ്റിന്റെ പ്രോബ്ലം ആയിട്ട് ക്ലാസ് പകുതി കേൾക്കാത്തവര് വേണമെങ്കിൽ ഇരുന്നോളൂ. ഇന്ന് ഇതിൽ കേട്ടോളൂ. നെറ്റ് പ്രോബ്ലം ഇതിവിടെ ഇരുന്നോളൂ. കേട്ടോ? കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഇതുപോലെ അയച്ചു കൊടുക്കുന്ന ഹരേ കൃഷ്ണ. പോയി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അധ്യായം 2 ഗീത വിഷയ സംഗ്രഹം, അല്ലെങ്കിൽ ഇതാണ് സാഖ്യയോഗം അല്ലെ, അങ്ങനെ പറയാം നമുക്ക്. അധ്യായം 2 ആണ്. ഇന്നലെ നമ്മൾ 1-ാമത്തെ അധ്യായം കണ്ടിരുന്നു. ഓർമ്മയുണ്ട് എല്ലാവർക്കും? 1-ാമത്തെ അധ്യായം എന്ത് പറഞ്ഞ നമ്മൾ 1-ാമത്തെ അധ്യായത്തിൽ നിർത്തിയിട്ടുണ്ടായിരുന്നത്? ഇന്നലെ 1-ാമത്തെ അധ്യായം എന്ത് പറഞ്ഞ നിർത്തിയത്? ഭഗവത്ഗീത നൽകുന്ന വിദ്യ നമ്മുടെ ശരീരം കൊണ്ടല്ല മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും പ്രവർത്തിക്കുന്നു. ലാസ്റ്റ് എന്നിട്ട് എന്ത് പറഞ്ഞു? സഞ്ജയൻ പറയാ അല്ലെ, വില്ലും ശരങ്ങളും താഴെ വെച്ച് അർജുനൻ യുദ്ധം ചെയ്യാൻ വയ്യാന്ന് പറഞ്ഞിട്ട് തേരിലിരിപ്പായി എന്ന് പറഞ്ഞു നമ്മള് അല്ലെ. അങ്ങനെയല്ല 1-ാമത്തെ അധ്യായം അവസാനിപ്പിച്ചത്. പ്രയാസങ്ങൾ മുഴുവൻ ഇന്നലെ ആര് കേട്ടു? ഭഗവാൻ കേട്ടു. ഭഗവാൻ ഒന്നും പറഞ്ഞു 1-ാമത്തെ അധ്യായത്തിൽ അല്ലെ. അപ്പോ അർജുനൻ എന്തൊക്കെ പറഞ്ഞത് അത് മുഴുവനും ഭഗവാൻ കേട്ടു. അപ്പൊ 2-ാമത്തെ അധ്യായത്തിലാണ് അർജുനൻ പറഞ്ഞത് കേട്ടതനുസരിച്ച് ഭഗവാൻ ആദ്യം കേൾവിക്കാരനായിട്ട് മുഴുവനും കേട്ടു. അതിനുശേഷം 2-ാമത്തെ അധ്യായത്തിലാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ 2-ാമത്തെ അധ്യായം എന്താണ്? ഗീതാ വിഷയ സംഗ്രഹം, അതല്ലെങ്കിൽ നമ്മൾ എന്ത് പറഞ്ഞു? സാഖ്യയോഗം എന്ന് പറഞ്ഞു. അപ്പൊ ഇതിനെ ഗീതാ വിഷയ സംഗ്രഹം എന്ന് പറയാനായിട്ടൊരു കാരണം കൂടി പറയാം നമുക്ക്. അതായത് നമ്മൾ ഭഗവത്ഗീത പറഞ്ഞു 18 അധ്യായങ്ങളാണുള്ളത്. 1 മുതൽ 6 വരെയുള്ള അധ്യായം ഏത് യോഗാണ്? കർമ്മയോഗം. ഭക്തിയോഗം 13 മുതൽ 18 വരെ ജ്ഞാനയോഗം. ഭഗവത്ഗീതയില്. അപ്പൊ ഈ 2-ാമത്തെ അധ്യായത്തില് ഭഗവാൻ അർജുനന് ഈ 3 യോഗങ്ങളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് ഓരോ എന്താ പറയണത്, അർജുനൻ ശരീരത്തിനെ കുറിച്ചും ആത്മാവിനെ കുറിച്ചുമുള്ള ഒരു ജ്ഞാനം, ശരീരവും ആത്മാവും തമ്മിലുള്ള ബന്ധം, ആ ഒരു ജ്ഞാനം ഭഗവാൻ അർജുനനോട് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ജ്ഞാനയോഗം പറയുന്നുണ്ടെന്ന് പറയാം. അതുപോലെ തന്നെ കർമ്മം ചെയ്യണം എന്ന് പറയുന്നുണ്ട്. എല്ലാ പ്രവർത്തികളും ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ഭഗവാനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ചെയ്യണം എന്ന് അർജുനന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോ അവിടെ കർമ്മയോഗത്തെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ ചെയ്യുന്ന കർമ്മങ്ങൾ കൃഷ്ണാവബോധത്തോടെ ചെയ്യണം എന്നും കൂടി ഭഗവാനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ അവിടെ എന്തും വരുന്നുണ്ട്? ഭക്തിയോഗം വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ അധ്യായത്തിനെ നമുക്ക് എന്ത് പറയാം? ഇത് ഗീതാവിഷയ സംഗ്രഹമാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും ഈ 2-ാമത്തെ അധ്യായത്തില്. അപ്പൊ അതുകൊണ്ടാണ് ഇതിന് അങ്ങനെ ഒരു പേരും കൂടി നമ്മൾ പറയുന്നത്. അപ്പൊ 2-ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണ് നമ്മള്. 2-ാമത്തെ ഗീത വിഷയ സംഗ്രഹം. അപ്പൊ ഇന്നലെ അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാനായിട്ട് 5 കാരണങ്ങൾ പറഞ്ഞിരുന്നു അല്ലെ നമ്മള്. ഏതൊക്കെയാണെന്ന് ഓർമ്മയുണ്ടോ? മൃദുല ഹൃദയത്വം,
ഭൗതിക സ്ഥൂല സുഖാനുഭവങ്ങൾ, ഹൃദയത്വം, ഭൗതിക സുഖാനുഭവങ്ങൾ, പാപം, കുടുംബ ഭൗതിക പാരമ്പര്യം, തീരുമാനം എടുക്കാൻ പറ്റാത്ത അവസ്ഥ. അവസ്ഥ അങ്ങനെ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അപ്പോ അർജുനൻ അപ്പൊ ഇന്നലെ യുദ്ധം ചെയ്യാൻ പറ്റാണ്ട് വിഷമിച്ച് യുദ്ധം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കുറെ കാരണങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ ഭഗവാൻ എന്താണ്, ഭഗവാൻ ഇത് കേട്ടപ്പോ ഭഗവാന് ദേഷ്യം വന്നു ശരിക്കും അല്ലെ. അർജുനൻ ഭഗവാന്റെ മിത്രം കൂടിയാണ്. അപ്പൊ അർജുനൻ ഇത് പറഞ്ഞപ്പോ ഭഗവാന് ദേഷ്യം വന്നപ്പോ ഭഗവാൻ വഴക്ക് പറയാണ് അർജുനന്. അപ്പൊ ഭഗവാൻ പറയുന്ന ഒരു ശ്ലോകത്തോടെ നമുക്ക് ഈ അധ്യായം തുടങ്ങാം. കാരണം ഇതില് പറയുന്നത് കുറച്ചും കൂടി അടുത്ത ശ്ലോകം തൊട്ടാ പറയണം. അപ്പൊ ഈ ഒരു ശ്ലോകം ഇതിൽ പറഞ്ഞിട്ടില്ല. അപ്പൊ ഞാനത് വായിച്ചിട്ട് നമുക്ക് ഈ അധ്യായം തുടങ്ങാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച കുതസ്ത്വാകശ്മലമിതം വിഷമേ സമുപസ്ഥിതം അനാരിജുഷ്ടമസുർക്യ അകീർത്തികരമർജുന. അർജുനനോട് ഭഗവാൻ ചോദിക്കുകയാണ്. കാരണം ഇന്നലെ നമ്മൾ പറഞ്ഞല്ലേ ഭഗവാൻ എന്നോട് യുദ്ധം ചെയ്യാതിരിക്കാനായിട്ട് അർജുനൻ ചില കാരണങ്ങൾ പറഞ്ഞു. അപ്പൊ ഭഗവാൻ ചോദിക്കുന്നത് എന്താണ്, പ്രിയപ്പെട്ട അർജുന, നിനക്ക് എവിടെ നിന്നാണ് ഈ മാലിന്യം വന്നുപെട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്തെന്ന് അറിയുന്ന ഒരാൾക്ക് ഇതൊട്ടും യോജിച്ചതല്ല. ഉപരിലോകങ്ങളിലേക്കല്ല, അകീർത്തിയിലേക്കാണ് ഇത് നയിക്കുക. അപ്പൊ അർജുനനെ വഴക്ക് പറയാണ് ഭഗവാനോട്. എന്തെന്ന്, നിനക്ക് എവിടെ നിന്നാണ് ഈ മാലിന്യം വന്നുപെട്ടത്? ഈ മാലിന്യം നിനക്ക് എവിടെ നിന്നാണ് വന്നുപെട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്തെന്ന് അറിയുന്ന ഒരാൾക്ക് ഇതൊട്ടും യോജിച്ചതല്ല. ഇത് എന്തിലേക്കാ നയിക്കുക നിന്നെ? ഉപരിലോകങ്ങളിലേക്കല്ല നിന്നത് നയിക്കുക, അകീർത്തിയിലേക്കാണ് നയിക്കുക. കാരണം കീർത്തി നിനക്ക് ഉണ്ടാവില്ല. നിനക്ക് എന്താ ഉണ്ടാവുന്നത്? ദുഷ്പേർക്ക്, അകീർത്തിയാണ് നിനക്ക് ഉണ്ടാകുക എന്ന് പറഞ്ഞിട്ടൂടെ അർജുനന് അധ്യായത്തില് ഭഗവാൻ ഭൗതിക ശരീരത്തെ കുറിച്ചും ആത്മാവിനെ കുറിച്ചുമുള്ള ആ ഒരു പഠനത്തിലൂടെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്. അർജുനനെ പറഞ്ഞു കൊടുത്തുകൊണ്ട് എന്താ ചെയ്യണത്? ഈ ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. ഭൗതിക ശരീരത്തെ കുറിച്ചും ആത്മാവിനെ കുറിച്ചുള്ള ഒരു പഠനം നടത്തി ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്താനാണ് ശ്രമിക്കുന്നത്. അപ്പൊ ഈ ആത്മസാക്ഷാത്കാരം നമുക്ക് 3 തരത്തില് സാധിക്കും. ആത്മസാക്ഷാത്കാരം നമുക്ക് 3 വിധത്തില് പ്രാപിക്കാനായിട്ട് സാധിക്കും. അതാണ് പറയുന്നത്. 1 ബ്രഹ്മൻ, 2 പരമാത്മാവ്, 3 ഭഗവാൻ. അപ്പൊ ആത്മസാക്ഷാത്കാരം എന്ന് വെച്ചാൽ എന്താണ്? ആത്മാവിന്റെ സാക്ഷാത്കാരം എന്ന് പറയാം നമുക്ക്. ആത്മസാക്ഷാത്കാരം ആത്മാവിന് സാക്ഷാത്കാരം കിട്ടുക. ആത്മാവിന് സാക്ഷാത്കാരം കിട്ടാന്ന് വെച്ചാൽ എങ്ങനെയായിരിക്കും? നമ്മൾ പറയാല്, അതിപ്പോ നമ്മളെ വീട്ടിൽ നിന്ന് നമ്മൾ പുറത്തു പോയിട്ട് നമ്മൾ കുറെ ദിവസം കഴിഞ്ഞിട്ട് നമ്മളെ വീട്ടിൽ നമ്മളെ അച്ഛന്റെ അമ്മയുടെ അടുത്തേക്ക് വരുമ്പോ നമുക്ക് ഉണ്ടാവുന്ന ഒരു സന്തോഷം, സംതൃപ്തി ഉണ്ടാവില്ലേ? അതാണ് ആത്മാവിന് ഉണ്ടാവുന്നത്. കാരണം വെച്ചാല് ആത്മാവ് എന്ന് പറഞ്ഞാല് ഭഗവാന്റെ അംശമാണ് അല്ലെ. അപ്പോ ആ ആത്മാവ് ഭഗവാന്റെ ലോകത്ത് നിന്ന് വരുന്നതാണ് എന്ത്? ആത്മാവ് ഭഗവാന്റെ അടുത്ത് നിന്ന് വരുന്നതാണ് ആത്മാവ്. അപ്പൊ ഈ ഭൗതിക ലോകത്തിൽ വന്നിട്ട് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകുമ്പോഴാണ് അതിന് എന്ത് കിട്ടുന്നത്? ആ സാക്ഷാത്കാരം കിട്ടുന്നത്. അപ്പൊ അതാണ് ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ ആ ആത്മസാക്ഷാത്കാരം 3 വിധത്തിൽ നമുക്ക് പ്രാപിക്കാൻ സാധിക്കും. എങ്ങനെയാണ്? 1 ബ്രഹ്മൻ, 2 പരമാത്മാവ്, 3 ഭഗവാൻ. അപ്പൊ ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളിവിടെ കാണുന്നുണ്ടല്ലോ ഒരു പ്രകാശമാണ് നമുക്ക് അവിടെ ഫീൽ ചെയ്യുന്നത്. കാണുമ്പോൾ തോന്നുന്നില്ല ഒരു പ്രകാശം പോലെ, ഒരു ജ്യോതിസ് എന്നൊക്കെ പറയാം നമുക്ക്. അതായത് ആ ഒരു പ്രകാശം, അതല്ലെങ്കിൽ ഒരു ജ്യോതിസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ബ്രഹ്മൻ എന്ന് പറയുന്നത്. ആധ്യാത്മിക ലോകത്തിലെ പ്രകാശം അല്ലെങ്കിൽ ഭഗവാന്റെ ശരീരത്തിലെ പ്രകാശം, അതിനൊക്കെ നമുക്ക് എന്ത് പറയാം? ബ്രഹ്മം എന്ന് പറയാനായിട്ട് സാധിക്കും. വൈകുണ്ഠ ലോകങ്ങളിലെ പ്രകാശം, ഇതൊക്കെയാണ് ഈ ബ്രഹ്മൻ എന്ന് പറയുന്നത്. അതായത് ഭഗവാൻ ഒരു വ്യക്തിയായിട്ടോ ഭഗവാൻ ഒരു രൂപമുണ്ടെന്ന് അല്ല പറയണത്. ഭഗവാൻ ഒരു പ്രകാശം, ഭഗവാന്റെ ഒരു ജ്യോതിസ്, അതിലേക്ക് ലയിക്കുന്നതിനാണ് എന്ത് പറയണത്? ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ ഒരു രൂപമില്ല എന്ന് വിചാരിക്കുന്നവരാണ് ബ്രഹ്മത്തിലേക്ക് ലയിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഭഗവാന്റെ ആ ബ്രഹ്മഭാവത്തെ സാക്ഷാത്കരിക്കാനായിട്ട് ശ്രമിക്കുന്നത് എങ്ങനെയുള്ളവരാണ്? ഭഗവാൻ ഒരു രൂപമില്ല എന്ന് ചിന്തിക്കുന്നവര്. അപ്പോ അവർ എന്തിലാ ലയിക്കുന്നത്? ഭഗവാന്റെ ആ പ്രകാശത്തിലാണ് ലയിക്കുന്നത്. അതാണ് നമ്മൾ പറയുന്ന ഫസ്റ്റത്തെ സാക്ഷാത്കാരം ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ 3 വിധം സാക്ഷാത്കാരം, അതിൽ ആദ്യത്തെ ബ്രഹ്മസാക്ഷാത്കാരം. അപ്പൊ ബ്രഹ്മസാക്ഷാത്കാരത്തില് ഉള്ളവർക്ക് എങ്ങനെയാണ്? ഭഗവാൻ ഒരു രൂപമുണ്ടെന്ന് അവരൊരിക്കലും വിചാരിക്കുന്നില്ല. ഭഗവാന്റെ ആ പ്രകാശത്തിൽ, ആ ജ്യോതിയിൽ ലയിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് 1ാമത്തെ സാക്ഷാത്കാരം. 2ാമത്തെ സാക്ഷാത്കാരം വന്നിട്ട് പരമാത്മാ സാക്ഷാത്കാരം.
പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെ ഹൃദയത്തില് ചതുർഭുജധാരിയായിട്ട് ശംഖ് ചക്ര കഥാപത്മത്തോട് കൂടി ആരുണ്ട്? പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ആ പരമാത്മാവിനെ സാക്ഷാത്കരിക്കുന്നതാണ് എന്ത്? രണ്ടാമത്തെ സാക്ഷാത്കാരം, പരമാത്മാ സാക്ഷാത്കാരം. അപ്പൊ അത് നമുക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ രൂപത്തെ നമ്മള് പരമാത്മാവിനെ ധ്യാനിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പരമാത്മാവിനെ ധ്യാനിച്ച് ചിലപ്പോ കുറെ വർഷങ്ങൾ നമ്മൾ ധ്യാനിക്കേണ്ടി വരും. കുറെ തപസ്സുകളിലൂടെയും കുറെ ഇങ്ങനെ ധ്യാനിച്ച് നമ്മൾ ആ പരമാത്മാവിനെ സാക്ഷാത്കരിക്കുകയാണ്. അതാണ് എന്ത്? രണ്ടാമത്തെ സാക്ഷാത്കാരം, പരമാത്മാ സാക്ഷാത്കാരം. അതിനേക്കാളും ശ്രേഷ്ഠമായിട്ടുള്ളത്, ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ളതാണ് ഇത് ഭഗവത് സാക്ഷാത്കാരം. ഭഗവത് സാക്ഷാത്കാരം എന്ന് പറഞ്ഞാല് സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാനെ സാക്ഷാത്കരിക്കുക. ഭഗവാന് സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാനെ സാക്ഷാത്കരിക്കുന്നതാണ് എന്ത്? ഭഗവത് സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അതിന് ചിലപ്പോ എന്താണ് കുറെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്നതാണ് ഭഗവത് സാക്ഷാത്കാരം. ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ സേവിക്കുന്നതിലൂടെ നമുക്ക് വേഗത്തിൽ ചെയ്യാൻ സാധിക്കുന്നതാണ് എന്ത്? ഭഗവത് സാക്ഷാത്കാരം. അപ്പൊ ഭഗവത് സാക്ഷാത്കാരം കിട്ടുമ്പോൾ നമുക്ക് എന്താണ്? നമ്മള് ആനന്ദത്തിൽ വരും. നമ്മൾ സച്ചിദാനന്ദനാണ്, നമ്മൾ സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാനെ സാക്ഷാത്കരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ നമ്മള് എളുപ്പത്തിൽ നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഈ കലിയുഗത്തില് കുറച്ചും കൂടി എളുപ്പമാണെന്ന് പറയുന്നത്, താരതമ്യേന മറ്റുള്ളവരെ അപേക്ഷിച്ച് നോക്കുമ്പോ എളുപ്പമാണെന്ന് നമുക്ക് പറയാം. ഏത്? ഭഗവത് സാക്ഷാത്കാരം. കാരണം ഭക്തിയുടെ സേവനത്തിലൂടെ നമുക്ക് സാധിക്കുന്നത്. അപ്പൊ 3 തരത്തിലുള്ള സാക്ഷാത്കാരം: ബ്രഹ്മ സാക്ഷാത്കാരം, പരമാത്മാ സാക്ഷാത്കാരം, ഭഗവത് സാക്ഷാത്കാരം. ബ്രഹ്മ സാക്ഷാത്കാരം എന്ന് പറഞ്ഞാല് ഭഗവാന്റെ ആ ഒരു പ്രകാശത്തിൽ, ആ ജ്യോതിസിൽ ലയിക്കുന്നതിനാണ് നമ്മൾ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുന്നതാണ് ബ്രഹ്മ സാക്ഷാത്കാരം. പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ആ പരമാത്മാ രൂപത്തില് ചതുർഭുജധാരിയായിട്ടുള്ള പരമാത്മാവിനെ പ്രാപിക്കുക. അതാണ് പരമാത്മാ സാക്ഷാത്കാരം. ഭഗവത് സാക്ഷാത്കാരം എന്ന് പറഞ്ഞാല് സച്ചിദാനന്ദ ഭഗവാൻ കൃഷ്ണനെ സാക്ഷാത്കരിക്കുന്നതാണ് എന്ത്? ഭഗവത് സാക്ഷാത്കാരം. അതാണ് 3 സാക്ഷാത്കാരങ്ങള്. ക്ലിയർ ആയോ? ഇത് അടുത്തത് അങ്ങനെ പറയുന്നത്, ഇത് നമുക്കൊന്നും കൂടി മനസ്സിലാക്കാനായിട്ട് ഒരു കമ്പാരിസൺ തന്നിരിക്കുകയാണ് സൂര്യനായിട്ട്. അപ്പൊ നമ്മളെ ചുറ്റും നമ്മൾ ഈ കാണുന്ന സൂര്യന്റെ പ്രകാശം, നമ്മൾ ആ സൂര്യപ്രകാശം കാണുമ്പോൾ നമുക്കറിയില്ല സൂര്യൻ എന്ന് പറഞ്ഞൊരു ഗ്രഹം ഉണ്ടെന്ന്, ഒരു ഗോളുണ്ട്, അല്ലെങ്കിൽ സൂര്യൻ എന്ന് പറഞ്ഞൊരു ദേവൻ ഉണ്ട് നമുക്കറിയില്ല. നമുക്ക് എന്തുമാത്രം അറിയാം? നമ്മളെ ഈ ലോകം മുഴുവൻ പ്രകാശിക്കുന്നുണ്ട്. അതാണ് ബ്രഹ്മോ സൂര്യപ്രകാശമായിട്ടാണ് അതിനെ കമ്പയർ ചെയ്യുന്നത്. അപ്പൊ ഭഗവാന്റെ ഒരു പ്രകാശം നമ്മൾ പറഞ്ഞ ജ്യോതിസ്. അപ്പൊ നമുക്ക് ആ ബ്രഹ്മത്തില് നമ്മൾ ലയിക്കുമ്പോൾ നമുക്ക് ഭഗവാനെ കുറിച്ച് നമ്മൾ അറിയുന്നില്ല, ആ പ്രകാശം മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. അതേപോലെ തന്നെയാണ് സൂര്യൻ പ്രകാശവും സൂര്യദേവനെ കുറിച്ച് നമ്മൾ അറിയുന്നില്ല, നമ്മൾ ആ ഒരു പ്രകാശം മാത്രം ഫീൽ ചെയ്യണം. നമുക്ക് അറിയണേ ഇല്ല അങ്ങനെ ഒരു ദേവൻ ഉണ്ടെന്നുള്ളത്. നമ്മളെ ധാരണ എന്താണ്? ഈ പ്രകാശം മാത്രമേ ഉള്ളൂ. അതാണ് നമ്മൾ ചിന്തിക്കുന്നത്. കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ എന്താണ്? നമുക്ക് നമ്മൾ പറഞ്ഞു പരമാത്മാ സാക്ഷാത്കാരം. പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറയുമ്പോ സൂര്യന്റെ ആ ഒരു ഉപരിതലം ഇതിനും കൂടി നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താ? സൂര്യൻ എന്ന് പറഞ്ഞൊരു ഗ്രഹം ഉണ്ട്, ആ ഒരു ഉപരിതലം കൂടി നമുക്ക് അറിയാനായിട്ട് സാധിക്കുകയാണ്. അതാണ് എന്ത് പറഞ്ഞ രണ്ടാമത്തെ ആ സൂര്യഗ്രഹത്തിനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പൊ അതാണ് എന്ത് പറയുന്നത്? പരമാത്മാ സാക്ഷാത്കാരം. അപ്പോഴും നമ്മൾ എന്തറിയുന്നില്ല? ആ ഒരു ദേവനെ കുറിച്ചോ ഒന്നും നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ മൂന്നാമത്തേതാണ് ഭഗവത് സാക്ഷാത്കാരം. അതാണ് ഇവിടെ സൂര്യദേവനായിട്ട്. അപ്പൊ എന്താണ്? നമുക്ക് ഇതിന്റെ അപ്പുറത്തേക്ക് കടക്കുമ്പോൾ നമുക്ക് സൂര്യൻ ഒരു ദേവൻ ഉണ്ടെന്നും ആ ദേവനെ നമുക്ക് സേവിക്കാൻ സാധിക്കും, ആ സൂര്യദേവന്റെ അടുത്ത് പോകാൻ സാധിക്കും. അതേപോലെ തന്നെയാണ് ഭഗവാനെ നമുക്ക് ആരാധിക്കാനും സേവിക്കാനും ഒക്കെ സാധിക്കും. അതാണ് സൂര്യദേവനായിട്ട് നമ്മൾ ഭഗവാനെ കമ്പയർ ചെയ്യുക. അപ്പൊ നമുക്ക് ഏറ്റവും ശ്രേഷ്ഠമായ സാക്ഷാത്കാരം ഏതാണ്? ഭഗവത് സാക്ഷാത്കാരമാണ്. ഭഗവാനെ സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ശ്രേഷ്ഠമായ സാക്ഷാത്കാരം. അപ്പൊ ആ ശ്രേഷ്ഠമായ സാക്ഷാത്കാരം നമ്മൾ പറഞ്ഞു ഉത്കൃഷ്ടമായത് ഭഗവത് സാക്ഷാത്കാരമാണെന്ന്. അപ്പൊ നമുക്ക് എന്തറിയണം? ഭഗവാൻ ആരാണെന്ന് അറിയണം. നമുക്ക് ഭഗവാൻ ആരാണെന്ന് അറിയണമെങ്കിൽ പരാശര മഹർഷി ഭഗവാൻ ഒരു നിർവചനം കൊടുത്തിട്ടുണ്ട്. അതാണ് പറയുന്നത്. ഭഗവാൻ ആരാണെന്നുള്ളതാണ് ഈ പറയുന്നത്. ഭഗവാൻ എന്ന് പറഞ്ഞാല് എന്താ പറയുന്നത്? ഇവിടെ സൗന്ദര്യം, സമ്പത്ത്, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം, ഈ 6 ഗുണങ്ങള് അല്ലെങ്കിൽ ഈ 6 ഐശ്വര്യങ്ങൾ അടങ്ങിയ വ്യക്തിയാണ് ആര്? ഭഗവാൻ. അപ്പൊ ഭഗവാന് പരാശര മഹർഷി കൊടുത്തിരിക്കുന്ന നിർവചനമാണ്, പരാശര മഹർഷി വ്യാസദേവന്റെ പിതാവായിട്ടുള്ള പരാശര മഹർഷി കൊടുത്തിരിക്കുന്ന നിർവചനമാണ് സൗന്ദര്യം, സമ്പത്ത്, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം. ഈ 6 ഗുണങ്ങൾ അല്ലെങ്കിൽ ഈ 6 ഐശ്വര്യങ്ങള് ആരിലാണോ നിറഞ്ഞിരിക്കുന്നത്, ഈ 6ഉം ഒരുമിച്ച് ആരിലാണോ ഉള്ളത് അവരെ നമുക്ക് എന്തെന്ന് പറയാം? ഭഗവാൻ എന്ന് വിളിക്കാം. ചില
വ്യക്തികൾ കുറെ സൗന്ദര്യമുള്ളവരുണ്ടാവും, കുറെ സമ്പത്തുള്ളവരുണ്ടാവും, കീർത്തിയുള്ളവരുണ്ടാവും, ശക്തിയുള്ളവരുണ്ടാവും, ജ്ഞാനം, വൈരാഗ്യം ഇതൊക്കെ ഉള്ളവരുണ്ടാവും. പക്ഷെ എല്ലാം കൂടി ഒരുമിച്ച് ആരിലേ ഉണ്ടാവുള്ളൂ? ഭഗവാനിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. എല്ലാം തികഞ്ഞത് ഭഗവാനാണ്. ആ വ്യക്തിയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പൊ എന്താ പറഞ്ഞത് ഇവിടെ? നമ്മൾ 6 ഗുണങ്ങൾ അല്ലെ, സൗന്ദര്യം, സമ്പത്ത്, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം, ഈ 6 ഗുണങ്ങള് അല്ലെങ്കിൽ ഈ 6 ഐശ്വര്യങ്ങൾ, ഈ 6 ഭാഗങ്ങൾ ആരിലാണോ ഉള്ളത് ആ വ്യക്തിയെ നമ്മൾക്ക് ഭഗവാൻ എന്ന് പറയാം. അത് ആരാ പറഞ്ഞിരിക്കുന്ന നിർവചനം? പരാശര മഹർഷി പറഞ്ഞിരിക്കുന്ന നിർവചനമാണിത്. ഇനി നമുക്ക് ശ്ലോകത്തിലേക്ക്. അപ്പൊ ഇതൊക്കെ പറഞ്ഞപ്പോ അർജുനൻ ഇതൊക്കെ കേട്ടപ്പോ അർജുനൻ എന്താണ്? അർജുനന് പ്രയാസമായി. ഭഗവാൻ വഴക്ക് പറയാ ചെയ്തത് അല്ലെ. അപ്പൊ അർജുനൻ എന്താ പറയുന്നത്? എനിക്ക് എന്താണ് ചെയ്യേണ്ടതൊന്നും മനസ്സിലാകുന്നില്ല. കാരണം ഭഗവാൻ എന്തെന്നാ പറയുന്നത്? നിനക്ക് എവിടെ നിന്നാണ് ഈ മാലിന്യം വന്ന് പെട്ടത്? നീ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തികളൊക്കെ നീ ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ച് നീ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് അർജുനനെ ഭഗവാൻ വഴക്ക് പറയാണ്. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോ അർജുനന് പ്രയാസമായപ്പോ അർജുനൻ ഭഗവാനോട് പറയാണ്, എന്താണ് നല്ലത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, എനിക്ക് വേണ്ട ഉപദേശങ്ങളൊക്കെ തരാനായിട്ട് അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെടാണ്. അപ്പൊ എന്താ ഇവിടെ പറയുന്നത്? ഭഗവാൻ ലാസ്റ്റ് എന്തായാലും വഴക്ക് കേൾക്കാണ്. അപ്പൊ ഭഗവാൻ അടുത്ത് അർജുനൻ എന്താണ്? സറണ്ടർ ആവാണ്. എന്താ പറയണത്? കാർപ്പണ്യദോഷോപഹത സ്വഭാവഃ പൃച്ഛാമി ത്വാം ധർമ്മ സമ്മൂഢചേത യശ്രേയസാ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധി മാം ത്വാം പ്രപന്നം. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാക്കുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. അപ്പൊ ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട് എനിക്ക് കൃത്യനിർവഹണത്തെ കുറിച്ചൊന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയില് എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം ഭഗവാനോട് പറയാണ്. കാരണം ഭഗവാൻ വഴക്ക് പറയാണല്ലോ. അപ്പൊ അർജുനൻ അങ്ങോട്ട് പറയാണ്, എനിക്ക് മനസ്സിലാകുന്നില്ല ഭഗവാൻ, എനിക്ക് എന്താണ് ചെയ്യേണ്ടത്? എനിക്ക് എന്റെ ദൗർബല്യം കൊണ്ട് എന്റെ ആത്മനിയന്ത്രണമൊക്കെ നഷ്ടപ്പെട്ടു പോയി. എനിക്ക് എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് എനിക്ക് യോജിച്ചത് എന്താണോ അതെനിക്ക് പറഞ്ഞു തരണം. ഞാനിപ്പോ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്. ദയവായി ഉപദേശം തന്നാലും. അപ്പോ ഞാനിപ്പോ അങ്ങയെ ശരണം പ്രാപിക്കുകയാണ്. എനിക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തന്നാലും. കാരണം ഞാനിപ്പോ ആരാവാണ്? അങ്ങയുടെ ശിഷ്യനാവാണ്. അപ്പോ ഞാൻ അങ്ങയെ ഗുരുവായി സ്വീകരിക്കുകയാണ്. അപ്പൊ എനിക്ക് വേണ്ട നിർദ്ദേശങ്ങള് തന്നാലും എന്ന് അർജുനൻ ഭഗവാനോട് അപേക്ഷിക്കുകയാണ് ചെയ്യണത്. കാരണം ഇപ്പൊ ആരായി മാറി? അർജുനൻ ഭഗവാന്റെ ശിഷ്യനായിട്ട് മാറി. അപ്പൊ ഭഗവാൻ അർജുനന്റെ ഗുരുവായി. ഇത്ര നേരം വരെ ആരായിരുന്നു? അവര് സുഹൃത്തുക്കളായിരുന്നു. പക്ഷെ ഈ ഒരു ശ്ലോകം വന്നപ്പോൾ എന്തായി? അർജുനൻ ഭഗവാനെ ഗുരുവായിട്ട് സ്വീകരിച്ചു. ഇനി എനിക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തരാനായിട്ട് ആ ഗുരുവിനോട് അഭ്യർത്ഥിക്കുകയാണ്. ആരോടെ? അർജുനൻ. അപ്പോ അർജുനൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഭഗവാൻ അറിയല്ലേ. ഒന്ന് പറഞ്ഞെന്താണ്? മൃദുല ഹൃദയത്വം പറഞ്ഞു നമ്മള്. പിന്നെ അതുപോലെ തന്നെ ഭൗതിക സുഖാനുഭവങ്ങള്. പിന്നെ നമ്മൾ എന്ത് പറഞ്ഞു? പാപമല്ലേ എന്ന് ചോദിച്ചു അർജുനൻ. പിന്നെന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? വേറെ കൂടി പറഞ്ഞല്ലോ. ഏതായിരുന്നു ഒരെണ്ണം? 4-മത്തെ പറഞ്ഞത് കുടുംബ പാരമ്പര്യം നശിച്ചു. അപ്പൊ അതൊക്കെ പറഞ്ഞു. അപ്പൊ അർജുനന് ഭഗവാൻ ജ്ഞാനം ഉപദേശിക്കാൻ തുടങ്ങാണ്. ഫസ്റ്റ് എന്തിനെ കുറിച്ചാ പറയണത്? ആത്മാവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ എന്താ പറഞ്ഞു കൊടുക്കണ ഇവിടെ? ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജര തഥാ ദേഹാന്തര പ്രാപ്തിർധീരസ്തത്രാന മുഹ്യതി. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാവില്ല. അപ്പോ ശരീരസ്ഥനായ ഒരു ആത്മാവിന്റെ ശരീരത്തിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാണ് ഇവിടെ അർജുനന് ഭഗവാൻ. ശരീരസ്ഥനായ ആത്മാവ് എന്താ ചെയ്യുന്നത്? ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ കുറിച്ച് സംഭ്രമം ഉണ്ടാകുന്നില്ല. അപ്പൊ ശരീരസ്ഥനായിട്ടുള്ള ഒരു ആത്മാവ് എന്താ ചെയ്യുന്നത്? നമ്മുടെ ശരീരത്തിന് പല വിധത്തിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കും. നമ്മള് ആദ്യം ജനിച്ചു, ശൈശവം വന്നു, ബാല്യം വന്നു, യൗവനം വന്നു, വാർദ്ധക്യം വന്നു അല്ലെ. ഈ ശരീരത്തിന് പല തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കും. അപ്പോഴും ആ ആത്മാവ് എന്ത് ചെയ്യുന്നുണ്ട്? ആ ശരീരത്തിൽ തന്നെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിനുശേഷം ആ ശരീരം പ്രവർത്തിക്കാൻ പറ്റാതെ വരുമ്പോ എന്ത് ചെയ്യും? അതായത് മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കും.
ആ ആത്മാവ് മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കും. ആ സമചിത്തനായ ഒരാൾക്ക്, ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയ ഒരു വ്യക്തിക്ക് ഇതിനെക്കുറിച്ച് എന്തുണ്ടാവില്ല, ഈ മാറ്റത്തെ കുറിച്ച് ഒരിക്കലും സംഭ്രമം ഉണ്ടാകുന്നില്ല. അപ്പൊ ആത്മാവിനെ കുറിച്ച് പറയണം. അപ്പൊ അർജുനന്റെ ഫസ്റ്റ് പ്രോബ്ലം എന്തായിരുന്നു? തന്റെ പിതാമഹന്മാര് അല്ലെങ്കിൽ ഗുരുജനങ്ങളൊക്കെ യുദ്ധത്തിൽ മരിക്കൂലേ എന്നുള്ളതാണ് അല്ലെ അർജുനന്റെ പ്രയാസം. അപ്പൊ അതിനെന്താ പറയണത്? ആത്മാവ് എന്ന് പറയണത് എന്താണെന്ന് പറഞ്ഞ ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ പിന്നെ എന്താ ചെയ്യണത്? ലാസ്റ്റ് മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കും. അപ്പൊ സമചിത്തനായ ഒരാൾക്ക് ഇതിനെക്കുറിച്ച് സംഭ്രമം ഉണ്ടാക്കില്ല എന്ന് അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. അപ്പോ ശരീരത്തിന്റെയും ആത്മാവിനെ കുറിച്ച് പറയാണ്. ശരീരം എന്ന് പറയുന്നത് എന്താണ്? പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ് ഈ ശരീരം. ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ് ഈ ശരീരം എന്ന് പറയുന്നത്. പഞ്ചഭൂതങ്ങൾ ഏതാണ്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. ഈ പഞ്ചമഹാഭൂതങ്ങൾ കൊണ്ടാണ് ഈ ശരീരം നിർമ്മിച്ചിരിക്കുന്നത്. അത് നശിക്കാനുള്ളതാണ്. നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വരുമ്പോൾ നമുക്ക് ഈ ഭൗതിക ലോകത്ത് നിൽക്കാൻ ഒരു ശരീരം വേണം. അതാണ് നമ്മൾ ഈ പറഞ്ഞ ഈ പഞ്ചഭൂതങ്ങളിൽ നിന്ന്, ഈ പ്രകൃതിയിൽ നിന്ന് കടമെടുത്ത് നമ്മൾ വരുന്നതാണ് ഇത് ഈ ശരീരം കൊണ്ട്. അപ്പൊ ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച ഈ ശരീരമാണ്. നമ്മൾ അതെന്ത് ചെയ്യണം? അത് ഇവിടെ തന്നെ നശിച്ചു പോവാനുള്ളതാണ്. പിന്നെ ആത്മാവ് എന്ന് പറഞ്ഞല്ലോ, അത് നശിക്കാത്തതാണ്, ഒരിക്കലും നശിക്കാത്തതാണ് ആത്മാവ്. അപ്പൊ സ്ഥിരമായിട്ടുള്ളത് ആരാണ്? ആത്മാവാണ്. ശരീരം എന്ന് പറഞ്ഞാൽ നശിക്കാനുള്ളതാണെന്ന് അർജുനന് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. ഈ ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസം പറയണം. ആത്മാവ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും നശിക്കാത്തതാണ്, ഭഗവാന്റെ ഒരു അംശമാണത്, സ്ഥിരമായിട്ട് ശാശ്വതമായിട്ടുള്ളതാണ്. പക്ഷെ ശരീരം അങ്ങനെയല്ല, അത് പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്, അതിന് നാശമുണ്ട്, അത് ഈ പ്രകൃതിയിൽ തന്നെ നശിച്ചു പോകാനുള്ളതാണ് ഈ ശരീരം എന്ന് അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. നമ്മൾ ഈ പറഞ്ഞത് ഒന്നും കൂടി പറയാണ്. കാരണം ഈ ശരീരത്തിൽ എന്താണ്? ശരീരം നമ്മൾ പറഞ്ഞു പലവിധ മാറ്റങ്ങളിൽ കൂടെ പോയിക്കൊണ്ടിരിക്കും. എന്താ പറയാ, ശൈശവം വരും, ബാല്യം വരും, യൗവനം വരും, കൗമാരം വരും, വാർദ്ധക്യം, എല്ലാ സമയം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമ്മുടെ ശരീരത്തിന് പല വിധത്തിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. എപ്പോഴും ആത്മാവ് എന്താണ്? ആത്മാവ് ഇങ്ങനെ ആ ശരീരത്തിലൂടെ സഞ്ചരിച്ച് ലാസ്റ്റ് വാർദ്ധക്യം വന്ന് നമ്മൾ മരണപ്പെട്ടിട്ട് വീണ്ടും ഒരു ശരീരം സ്വീകരിക്കും, വീണ്ടും അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അപ്പൊ ആത്മാവിന് മാറ്റം സംഭവിക്കുന്നില്ല, ഈ ശരീരത്തിന് പലവിധ മാറ്റങ്ങള് സംഭവിച്ചുകൊണ്ടിരിക്കും. പല വിധത്തില് ശരീരം മാറിക്കൊണ്ടിരിക്കില്ല. നമുക്കറിയാം, നമ്മൾ ജനിക്കുമ്പോ നമ്മളൊരു ചെറിയൊരു പ്രായം, ശൈശവം, ബാല്യം, കൗമാരം, പിന്നെന്താണ് യൗവനം, പിന്നെ വാർദ്ധക്യം, ഈ ഒരു സ്റ്റേജസിൽ കൂടെ നമ്മളെ ശരീരം കടന്നു പോയിക്കൊണ്ടിരിക്കും, ജരാനരകൾ ബാധിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ഇതൊന്നും ആരെ ബാധിക്കുന്നില്ല? ആത്മാവിനെ ബാധിക്കുന്നില്ല. ശരീരത്തിന് മാത്രമേ ഈ മാറ്റങ്ങള് സംഭവിക്കുന്നുള്ളൂ. അപ്പോഴും ഈ ആത്മാവ് ശാശ്വതനായിട്ട് എന്ത് ചെയ്യും? ആ ശരീരത്തിൽ ഇങ്ങനെ നിലകൊള്ളിക്കൊണ്ടിരിക്കും. എപ്പോഴാണോ ആ ശരീരത്തിന് പ്രവർത്തിക്കാൻ സാധിക്കാതെ വരുമ്പോ അപ്പൊ ഈ ആത്മാവ് എന്ത് ചെയ്യും? അടുത്ത ശരീരത്തിലേക്ക് പോകുമെന്ന് ഇവിടെ പറഞ്ഞു തരാണ് നമുക്ക്. പിന്നെ അതിലൊന്നും കൂടി പറയാണ്, നമ്മള് ഒരു കാറ് നമ്മളെ വീട്ടിലൊരു കാർ ഉണ്ടെങ്കിൽ ആ കാറ് വെറുതെ ഓടോ? ഇല്ല, നമുക്ക് എന്ത് വേണം? അതിനൊരു ഡ്രൈവർ വേണം അല്ലെ? അതേപോലെ തന്നെയാണ് എന്ത്? ഈ ആത്മാവിന് പ്രവർത്തിക്കാൻ എന്ത് ആവശ്യമാണ്? ഒരു ശരീരം ആവശ്യമാണ്. ആത്മാവിന് പ്രവർത്തിക്കാൻ ഒരു ശരീരമാണ് ആവശ്യമാണ്. അത് മാത്രമാണ് നമ്മളിവിടെ പറയുന്നത്. ഈ ഒരു ശരീരത്തിന്റെ ആവശ്യം, ആ ആത്മാവിന് പ്രവർത്തിക്കാനായിട്ട് ഒരു ശരീരം വേണം, അത്രേ ഉള്ളൂ. അത് ഉപയോഗിക്കാൻ പറ്റാണ്ടാവുമ്പോ ആത്മാവ് എന്ത് ചെയ്യും? അത് വിട്ട് അടുത്തേക്ക് ചാടും. അതാണ് എന്ത് ചെയ്യുന്നത്? ആത്മാവ് ചെയ്യണത്. അതായത് ഒരു ഡ്രൈവർ ഇല്ലാതെ നമുക്കൊരു കാറ് പ്രവർത്തിക്കാൻ സാധിക്കില്ല. അതേപോലെ തന്നെ ആത്മാവിന് പ്രവർത്തിക്കണമെങ്കിൽ എന്ത് വേണം? ഒരു ശരീരം വേണം, അത്രേ ഉള്ളൂ. വേറെ അല്ലെങ്കിൽ നമുക്ക് ഈ ഡ്രൈവർ അല്ലെങ്കിൽ വേറൊരു ഡ്രൈവർ വരും നമുക്ക് വണ്ടി ഓടിക്കാനായിട്ട്. അതേപോലെ തന്നെ ഈ ശരീരം അല്ലെങ്കിൽ വേറൊരു ശരീരം വേണം ആർക്ക്? ഈ ജീവാത്മാവിന് പ്രവർത്തിക്കാനെന്ന് നമുക്കൊരു ഉദാഹരണത്തിലൂടെ പറഞ്ഞു തരാണ് ഇവിടെ. അപ്പൊ മനുഷ്യര് മാത്രമല്ല, എല്ലാത്തിനും എന്ത് സംഭവിക്കുന്നുണ്ട്? ഈ പറഞ്ഞ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. മനുഷ്യർക്കായാലും മൃഗങ്ങൾക്കായാലും എല്ലാത്തിനും ഈ പറഞ്ഞ മാറ്റങ്ങൾ, ഈ പറഞ്ഞ പല പല സ്റ്റേജസിൽ കൂടിയാണ് നമ്മൾ ഈ ശരീരം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ മാറ്റങ്ങള് എല്ലാത്തിനും സംഭവിക്കുന്നുണ്ട്. മനുഷ്യർക്കായാലും മൃഗങ്ങൾക്കായാലും എല്ലാ ജീവജാലങ്ങളും എന്തുണ്ട്? ഈ പറഞ്ഞ ചെറിയൊരു പ്രായം വന്ന് പിന്നെ പതുക്കെ ആ ശരീരത്തിന് പലവിധ മാറ്റങ്ങള് എല്ലാത്തിനും സംഭവിക്കുന്നുണ്ട്. അപ്പോ ഇതേപോലെ തന്നെ ഈ ആത്മാവ് അപ്പോഴെന്താ ചെയ്യുന്നത്? ആ ശരീരത്തില് ആ മാറ്റങ്ങൾ സംഭവിക്കുമ്പോഴും ആ ശരീരത്തിൽ നിലനിൽക്കും. അതിനെപ്പോഴാണോ പ്രവർത്തിക്കാൻ സാധിക്കാതെ വരുന്നത് അപ്പൊ അതെന്ത് ചെയ്യും? അടുത്ത ശരീരം സ്വീകരിക്കും.
അതേപോലെ തന്നെ നമുക്കറിയാം ഈ മനുഷ്യ ജന്മം എന്ന് പറയുന്നത് തന്നെ എന്താണ്, നമ്മൾ 84 ലക്ഷം ജീവഗണങ്ങളുണ്ട്. എത്രയാണ്? 84 ലക്ഷം. ഈ ജീവഗണങ്ങളില് ഏതിൽ വേണമെങ്കിലും നമുക്ക് ജന്മം എടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ ചെയ്യുന്ന കർമ്മം അനുസരിച്ച് ഏത് ശരീരം വേണമെങ്കിലും നമുക്ക് സ്വീകരിക്കാൻ സാധിക്കും. ചിലപ്പോൾ നമ്മൾ മനുഷ്യനായിട്ട് ജന്മം എടുക്കാം, ചിലപ്പോൾ പക്ഷിയായിട്ട് എടുക്കാം, മൃഗമായിട്ട് എടുക്കാം, ഏതൊരു രീതിയിലും നമ്മൾ ജന്മം എടുക്കാം. ഏത് ജന്മം എടുത്താലും എന്താണ്, ഈ പറഞ്ഞ മാറ്റങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. എല്ലാവരിലും എന്തുണ്ടാകും? ഈ ആത്മാവ് ഉണ്ടാവും. ജീവാത്മാവ് എല്ലാത്തിലും ഉണ്ടാകും. നമ്മൾ ചെയ്യുന്ന കർമ്മം അനുസരിച്ച് നമ്മൾ ആ ഒരു ശരീരം സ്വീകരിക്കുന്നു. പക്ഷെ ആ ശരീരത്തിൽ എന്ത് വരും? ആ ഒരു ജീവാത്മാവ് വരും. ഈ പലവിധ മാറ്റങ്ങളിലൂടെ അത് കടന്നു പോകും. അത് പ്രവർത്തിക്കാൻ സാധിക്കാതെ വരുമ്പോൾ അടുത്ത ശരീരം അത് സ്വീകരിക്കുകയും ചെയ്യും. ഒന്നും കൂടി നമുക്കൊരു പറയാണ് ഉദാഹരണം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എന്താണ് പറയുന്നത്, ഇവിടെ ഒരു കൂട് കാണുന്നുണ്ട് അല്ലെ? ആ കൂട്ടിൽ എന്തുണ്ട്? ഒരു പക്ഷിയുണ്ട്. ഈ കൂട് നമ്മളെ ശരീരമാണെങ്കിൽ ഈ പക്ഷി നമ്മുടെ ആത്മാവാണെന്ന് വിചാരിക്കൂ. ഈ പക്ഷി കൂട് ശരീരമാണ്, അതിലൊക്കെ ഉള്ള പക്ഷി നമ്മുടെ ആത്മാവാണ്. നമ്മൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എപ്പോഴും നമ്മളെ ശരീരത്തെ പോഷിപ്പിക്കാൻ വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ അല്ലെ? എപ്പോഴും നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ ശരീരത്തിന് വേണ്ട വ്യായാമം ചെയ്തുകൊണ്ടിരിക്കും അല്ലെ? പിന്നെ അതേപോലെ തന്നെ നമ്മളെ ശരീരത്തിന് എന്തൊക്കെ നമ്മൾ രാവിലെ കുളിക്കും, നമ്മുടെ ശരീരം ശുദ്ധീകരിക്കാൻ വേണ്ടി നമ്മൾ കുളിക്കുന്നു, നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോകും. നമ്മൾ അതായത് നമ്മുടെ ശരീരത്തിന് എങ്ങനെയൊക്കെ നമുക്ക് പോഷിപ്പിക്കാനുണ്ടോ അത്തരം എല്ലാ പ്രവർത്തികളും നമ്മൾ ചെയ്യും. ശരീരം പക്ഷെ എന്തിനുള്ളതാണ്? ശരിക്കും നശിക്കാനുള്ളതാണ്. പക്ഷെ അതിലുള്ള ആത്മാവ് എന്താണ്? നാശമില്ലാത്തതാണ്. ആ ആത്മാവിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല. ശരിക്കും നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ ആത്മാവിനെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പക്ഷെ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല? ആത്മാവിനെ കുറിച്ച് ശ്രദ്ധിക്കുന്നില്ല. അപ്പൊ ആ ആത്മാവിന് എന്ത് സംഭവിക്കാണ്? അത് നശിച്ചു പോകും, മരണം സംഭവിക്കുകയാണ്. അതിന് ആത്മാവിന് നാശം സംഭവിക്കുന്നില്ല. പക്ഷെ നമ്മൾ പറയണത് എന്താണ്? ആ ആത്മാവിന് അതിന്റെ സാക്ഷാത്കാരം നേടാൻ സാധിക്കാതെ വരും. നമ്മൾ ഈ ശരീരം കൊണ്ട് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം എന്താണ്? നമ്മള് ആ ആത്മാവിനെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കർമ്മം. നമ്മൾ ഈ ശരീരം കൊണ്ട് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു പ്രവൃത്തി എന്ന് പറയുന്നത് നമ്മൾ ആ ജീവാത്മാവിന് എന്ത് കൊടുക്കുക? അതിന് ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള വഴി ഒരുക്കുക. ജീവാത്മാവിന് ആത്മസാക്ഷാത്കാരം എങ്ങനെയാ സാധിക്കുന്നത്? അതിന് പരിശുദ്ധമാവണം. പരിശുദ്ധമായാൽ മാത്രമേ അതിന് സാക്ഷാത്കാരം സാധിക്കുള്ളൂ, ഭഗവാനെ സാക്ഷാത്കരിക്കാൻ സാധിക്കുള്ളൂ. അതിന് നമ്മൾ എന്ത് ചെയ്യണം? നാമം ജപിക്കണം, ഭഗവാന്റെ കീർത്തനങ്ങൾ കേൾക്കണം. അതായത് ആത്മീയമായ കാര്യങ്ങൾ നമ്മൾ അതിലേക്ക് കടന്നാൽ മാത്രമാണ് ആത്മാവിന്റെ ഭക്ഷണമാകുള്ളൂ. ശരീരത്തിനാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. ഈ ഭൗതികമായ രീതിയിൽ നമ്മൾ ഭക്ഷണം, ചോറും കറിയൊക്കെ കഴിക്കും നമ്മളെ ശരീരത്തിനെ പോഷിപ്പിക്കാനാണ്. പക്ഷെ ആത്മാവിന് പോഷണം കിട്ടെങ്കിൽ എന്ത് വേണം? ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യണം. എങ്കിൽ മാത്രമേ ആത്മാവിന് പോഷണം കിട്ടുള്ളൂ. നമ്മളെ ഈ ശരീരം കൊണ്ട് മനുഷ്യജന്മം കിട്ടിക്കഴിഞ്ഞാലുള്ള പ്രത്യേകത തന്നെ, മനുഷ്യജന്മം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ശരീരം കൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരേ ഒരു കാര്യം ആത്മാവിന് വേണ്ടി എന്താണ്? അതിനെ സാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ അതെന്ത് സംഭവിക്കുകയാണ്? അതിന് നാശം സംഭവിക്കുകയാണ് ചെയ്യുന്നത്. വീണ്ടും താഴ്ന്ന തലങ്ങളിലേക്ക് അത് പോയിക്കൊണ്ടേയിരിക്കും. പിന്നെ അപ്പൊ നമ്മുടെ ശരീരത്തിന്റെ ആവശ്യങ്ങൾ നമ്മൾ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കും. നമ്മൾ നമ്മളിപ്പോ എന്താ ചെയ്യണം? നമ്മൾ ചെറിയൊരു കുട്ടിയായിരിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ട്രൈസൈക്കിൾ ഉപയോഗിക്കും. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടി വലുതാവുമ്പോൾ നമ്മൾ അത് പറ്റില്ല, അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? സൈക്കിൾ മേടിക്കും. കുറെ വലുതാവുമ്പോൾ നമ്മൾ 2 വീലർ മേടിക്കും, പിന്നെ നമ്മൾ കാറ് മേടിക്കും. അതായത് നമ്മൾ ശരീരത്തിന്റെ ആവശ്യങ്ങൾ ഓരോ സ്റ്റേജസിലും നമ്മൾ കണ്ടറിഞ്ഞ് അതിനനുസരിച്ച് ചെയ്യും. പക്ഷെ ആത്മാവിന് വേണ്ടി നമ്മൾ ഒന്നും ചെയ്യുന്നില്ല. നമ്മള് അപ്പൊ ആത്മാവ് എന്താ സംഭവിക്കുന്നത്? അത് താഴ്ന്ന തലങ്ങളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? നമ്മള് ഈ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ പല സ്റ്റേജസിൽ കൂടെ നമ്മളെ ശരീരം കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം ബാല്യം വന്നു, ശൈശവം വന്നു, ബാല്യം വന്നു, യൗവനം വന്നു, വാർദ്ധക്യം വന്നു, കൗമാരം വന്നു, വാർദ്ധക്യം വന്നു. അതിനുശേഷം എന്ത് സംഭവിക്കുകയാണ്? നമ്മൾ മരണം സംഭവിച്ചു വീണ്ടും അവിടെ നിന്ന് തുടങ്ങാണ് ഈ പറഞ്ഞ പോലെ തന്നെ ശൈശവം, ബാല്യം, ആ ഒരു സ്റ്റേജസിൽ കൂടെ അതിങ്ങനെ റൗണ്ട് അടിച്ചുകൊണ്ടേയിരിക്കും അല്ലെ? അത് ഇങ്ങനെ ആത്മാവ് ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. അത് പക്ഷെ അതിൽ മോചനം കിട്ടിക്കഴിഞ്ഞാൽ എന്തുണ്ടാവില്ല? ഈ ഒരു അവസ്ഥ ആത്മാവിന് വരുന്നില്ല. അത് ശാശ്വതമായി അതിന്റെ സ്ഥാനത്തേക്ക് പോകാനായിട്ട് അതിന് സാധിക്കും. അത് ആർക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ? ആ ഇരിക്കുന്ന ശരീരത്തിൽ, ആ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ആ ശരീരത്തിനാണ് അത് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഇപ്പൊ നമ്മൾ പറഞ്ഞു തന്നെ ഈ 84 ലക്ഷം ജീവഗണങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞ ജീവാത്മാക്കൾ 84 ലക്ഷം ജീവഗണങ്ങളില് എല്ലാത്തിനും എന്തുണ്ട്? എല്ലാറ്റിലും ജീവാത്മാവിരിക്കുന്നുണ്ട്. പക്ഷികളിലായാലും മൃഗങ്ങളിലായാലും വെള്ളത്തിൽ ജീവിക്കുന്നത്, കരയിൽ ജീവിക്കുന്നത്, മനുഷ്യര് പറഞ്ഞ എല്ലാത്തിലും എന്തുണ്ട്? സസ്യങ്ങൾ, എല്ലാത്തിലും
ഈ നമ്മൾ പറഞ്ഞ ജീവാത്മാവുണ്ട്. ആ ഓരോന്നിലും ജീവാത്മാവുണ്ട്. പക്ഷെ നമ്മൾ മനുഷ്യരാണ്, ശരീരം കൊണ്ട് മാത്രമാണ് എല്ലാവരും വ്യത്യസ്തരായിട്ടുള്ള. എല്ലാവരിലും എന്തുണ്ട്? ജീവാത്മാവുണ്ട്, പരമാത്മാവ് ഇരിക്കുന്നുണ്ട്. ശരീരം കൊണ്ട് മാത്രമാണ് നമ്മൾ മനുഷ്യന്റെ രൂപത്തില്, അവര് മൃഗങ്ങളുടെ രൂപത്തില്, പക്ഷികളുടെ രൂപത്തില്, അല്ലെങ്കിൽ മത്സ്യത്തിന്റെ രൂപത്തില്, കരയിൽ ജീവിക്കുന്ന ജീവികൾ ഉണ്ടാവും, പിന്നെ വെള്ളത്തിൽ ജീവിക്കുന്ന ജീവികൾ ഉണ്ടാവും. ഇതൊക്കെ ശരീരം കൊണ്ട് മാത്രമേ എല്ലാവരും വ്യത്യാസമുള്ളൂ. പക്ഷെ അല്ലാണ്ട് എന്താണ്? എല്ലാതും ഭഗവാന്റെ അംശമാണ്. എല്ലാതും ഭഗവാന്റെ എന്താണ് പറഞ്ഞത്? ജീവാത്മാക്കളാണ് എല്ലാതും. 84 ലക്ഷം ജീവാത്മാക്കളാണ് ഈ പറഞ്ഞ ഈ പ്രകൃതിയിലുള്ള എല്ലാതും. അത് ആണ് നമ്മളിപ്പോ ഇതിൽ കണ്ടത്. അപ്പൊ ഇത്രയും കാര്യങ്ങള് ഭഗവാൻ പറഞ്ഞു കൊടുത്തു. എന്തിനാ പറഞ്ഞു കൊടുത്തത്? അർജുനന്റെ ആ മൃദുല ഹൃദയത്വം. അർജുനൻ എന്താ പറഞ്ഞത്? തന്റെ ഗുരു, പിന്നെ അതുപോലെ തന്നെ പിതാമഹന്മാര്, തന്റെ ബന്ധുക്കള്, അവരൊക്കെ ഈ യുദ്ധത്തില് മരണപ്പെടൂലേ എന്ന് പറഞ്ഞപ്പോഴാണ് അർജുനന് ഭഗവാൻ എന്ത് പറഞ്ഞു കൊടുക്കുന്നത്? കാരണം ആത്മാവ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും നാശമില്ലാത്തതാണ്, ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു കൊടുക്കണം. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നടക്കുന്നത് അവിടെ? പറയുകയാണ്, ഒരു മോചനാണ് ശരിക്കും. കാരണം നമുക്ക് ആ ശരീരം കൊണ്ട് പ്രവർത്തിക്കാൻ പറ്റാതെ വരുമ്പോ, ഇപ്പൊ അവർ മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് എന്താ സംഭവിക്കുന്നത്? ആ ശരീരം നശിച്ച് അടുത്ത ശരീരം സ്വീകരിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ ഇത്രയും കൂടി നന്നായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കില്ല. കാരണം നമ്മുടെ ശരീരം കൊണ്ട് നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കാതെ വരുമ്പോ നമുക്ക് എന്ത് ചെയ്യണം? നമ്മൾ ഈ ശരീരം ഉപേക്ഷിച്ച് അടുത്ത ശരീരം സ്വീകരിക്കുമ്പോൾ പിന്നെ നമുക്ക് എനർജറ്റിക് ആയിട്ട്, കാരണം വെച്ചാൽ നമുക്കറിയാം, ഒരു യൗവനത്തിലുള്ള ഒരു 24-25 വയസ്സ് പ്രായത്തിലുള്ള ഒരു വ്യക്തിയുടെ ആരോഗ്യവും ഒരു 70-80 വയസ്സായ ഒരു വ്യക്തിയുടെ ആരോഗ്യം തമ്മിൽ വ്യത്യാസം ഉണ്ടാവും. ആ ശരീരം നമുക്ക് ബുദ്ധിമുട്ടാണ് ഉപയോഗിക്കാനായിട്ട്. അപ്പൊ ശരിക്കും നമ്മൾ ഈ മരണം കൊണ്ട് എന്താ സംഭവിക്കുന്നത്? അപ്പൊ നല്ലൊരു പ്രവൃത്തിയാണ് ചെയ്യുന്നത്. കാരണം മോചനം കൊടുക്കാണ്. അപ്പൊ അടുത്ത ശരീരം കൊണ്ട് വീണ്ടും നന്നായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ന് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ ഇനി രണ്ടാമത്തെ പോയിന്റ് എന്താ പറയണത്? രണ്ടാമത്തെ കാര്യത്തിൽ പറയാണ്, പിന്നെ നമ്മൾ പറഞ്ഞു ഭൗതികമായ സുഖാനുഭവങ്ങൾ. അർജുനൻ രണ്ടാമത്തെ കാര്യം എന്താ പറഞ്ഞത്? ഭൗതികമായ സുഖാനുഭവങ്ങളെ കുറിച്ചാ പറഞ്ഞത് അല്ലെ. ഈ ഭൗതികമായിട്ടുള്ള സുഖവും ദുഃഖമൊക്കെ അനുഭവിക്കുന്നത് എന്തിനാ ചെയ്യണമെന്ന് പറഞ്ഞല്ലേ. സുഖവും ദുഃഖമൊക്കെ അനുഭവിക്കുന്നതിനെ കുറിച്ചാണ് രണ്ടാമത്തെ പോയിന്റ് പറഞ്ഞത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്, ഹരേ കൃഷ്ണ. ഇത് ആരാ? വിവോ മ്യൂട്ട് ചെയ്യുമ്പോൾ വീണ്ടും അൺമ്യൂട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് ശ്രദ്ധിച്ചോളൂ മാതാജി. ഇപ്പൊ രണ്ടാമത്തെ പോയിന്റ്, മാത്ര സ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖദാഹ ആഗമാപായിനോ നിത്യ സംസിദിശ്വസ ഭാരത. ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയാണ്. ഇന്ദ്രിയ അനുഭൂതികളിൽ നിന്നാണ് അവയുണ്ടാകുന്നത്. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. അപ്പോ രണ്ടാമത്തെ പോയിന്റിൽ എന്താ പറഞ്ഞത്? നമ്മൾ പറഞ്ഞു ഭൗതികമായ സുഖ ദുഃഖങ്ങൾ, സുഖാനുഭവങ്ങളെ കുറിച്ചാ പറയുണ്ടായിരുന്നത് അല്ലെ. സ്പീഡ് കൂടുന്നുണ്ടെന്ന്. ഹരേ കൃഷ്ണ. ഇല്ല. ഓക്കെ, ഇല്ല. ശരി. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ഹേ പുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും. അപ്പൊ സുഖദുഃഖങ്ങൾ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? അത് ക്ഷണികമായിട്ടുള്ളതാണ്, അത് സ്ഥിരമായിട്ടുള്ളതല്ല. അതെങ്ങനെയാ പറഞ്ഞത്? മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയാണ്. അപ്പൊ മഞ്ഞുകാലം എപ്പോഴും നമുക്ക് മഞ്ഞുകാലല്ല, എപ്പോഴും നമുക്ക് വേനൽക്കാലല്ല. അതേപോലെയാണ് ഈ സുഖദുഃഖങ്ങൾ എന്ന് പറയുന്നത്. അത് എങ്ങനെ ഉണ്ടാകുന്നതാണ്? നമ്മുടെ ഇന്ദ്രിയാനുഭൂതികളിൽ നിന്നാണ് ഇത് ഉണ്ടാകുന്നത്. അപ്പൊ അത് നമ്മുടെ ഇന്ദ്രിയാനുഭൂതി എന്ന് പറഞ്ഞാല്, ഇപ്പൊ എനിക്ക് ഉണ്ടാകുന്ന ദുഃഖം വേറൊരാൾക്ക് ഉണ്ടാവണ സുഖമായിരിക്കും, അവർക്കുണ്ടാവണ ദുഃഖം എന്റെ സുഖമായിരിക്കും. അത് എന്റെ കൺസെപ്റ്റ് ആണ്, എന്റെ കാഴ്ചപ്പാടാണത്. എന്റെ കാഴ്ചപ്പാടിൽ എനിക്ക് തോന്നുന്ന സുഖം വേറൊരാളുടെ ദുഃഖമാകാം, അവർക്ക് തോന്നുന്ന ദുഃഖം എന്റെ സുഖമാകാം. അത് നമ്മുടെ ഇന്ദ്രിയ അനുഭൂതി കൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാകുന്നത്. അതിനെ നമ്മൾ എന്ത് ചെയ്യണം? അസ്വസ്ഥനാകാതെ അതിനെ സഹിക്കാൻ പഠിക്കണം. അർജുനനോട് ഭഗവാൻ പറയാണ്, ഈ സുഖ ദുഃഖങ്ങൾ എന്ന് പറയുന്നത് മഞ്ഞുകാലവും വേനൽക്കാലവും പോലെ അത് വന്നു മാറിക്കൊണ്ടിരിക്കും, ക്ഷണികമായിട്ടുള്ളതാണ്. അത് നമ്മുടെ ഓരോരുത്തരുടെ കാഴ്ചപ്പാടനുസരിച്ചാണ് അത് ഉണ്ടാകുന്നത്. അതിനെ നീ എന്ത് ചെയ്യണം? അസ്വസ്ഥനാകാതെ ആ സുഖ ദുഃഖങ്ങൾ സഹിക്കാൻ നീ പഠിക്കണം. അത് അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കണം. അപ്പൊ ഈ സുഖ ദുഃഖങ്ങൾ എന്ന് പറഞ്ഞാൽ അതിന്റെ വരവും പോക്കും ഗതിവിഗതി അതെങ്ങനെയാണ്? മഞ്ഞുകാലവും വേനൽക്കാലം പോലെയാണ്. ഇന്ദ്രിയ അനുഭൂതികളിൽ നിന്നാണ് അത് ഉണ്ടാകുന്നത്. അസ്വസ്ഥനാകാതെ നമ്മൾ സുഖ ദുഃഖങ്ങൾ വന്ന സുഖാണെന്ന് പറഞ്ഞ് കൂടുതൽ സന്തോഷിക്കാൻ വേണ്ട, ദുഃഖാണെന്ന് പറഞ്ഞ് കൂടുതൽ ദുഃഖിക്കാൻ വേണ്ട. കാരണം അതിന്റെ പിന്നാലെ അടുത്തത് വന്നുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ അതിനെ സഹിക്കാൻ പഠിക്കണം എന്നാണ് അർജുനനോട് ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. ഒരു വൃക്ഷത്തെ പോലെ. ഒരു വൃക്ഷം എങ്ങനെയാണ്? മഴക്കാലാവുമ്പോ നിറച്ച ഇലകളായിരിക്കും, മഞ്ഞുകാലാവുമ്പോ
അതിന്റെ ഇലകൾ കൊഴിഞ്ഞുകൊണ്ടിരിക്കും. വേനൽക്കാലം ആകുമ്പോൾ അത് ഉണങ്ങി നിൽക്കും. അപ്പോഴും ആ വൃക്ഷം അതേപോലെ തന്നെ നിൽക്കും. അങ്ങനെ ആയിരിക്കണം നമ്മൾ മനുഷ്യര്. നമുക്ക് സുഖദുഃഖങ്ങൾ വന്നാലും നമ്മൾ സ്ഥിരമായിട്ട് നിൽക്കണം. അപ്പൊ നമുക്ക് ചില സമയത്ത് സുഖമായിരിക്കാം, സന്തോഷമായിരിക്കാം, ചില സമയത്ത് ദുഃഖമായിരിക്കാം. നമ്മൾ അതിനെ സഹിക്കാൻ പഠിക്കണം എന്നിവിടെ ഭഗവാൻ അർജുനനോട് പറയാണ്. അപ്പൊ ഈ പറഞ്ഞ ഉപദേശം നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ഭഗവാൻ പറയുന്നതാണ് അല്ലെ. കാരണം സുഖദുഃഖങ്ങളെ നമ്മൾ എപ്പോഴും സഹിക്കണം. യത്തെ മ്രിയത്തെ വാ കഥാചിത് ന്യായം ഭൂത്വോ ഭവിതാ വാ ന ഭൂയഃ അജോ നിത്യ ശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ഈ ഭഗവാൻ വീണ്ടും അർജുനൻ എന്നിട്ടും കൺഫ്യൂഷൻ ആണ്. അപ്പൊ ഭഗവാൻ ഇനി ആത്മാവിനെ കുറിച്ച് കുറച്ചും കൂടി പറഞ്ഞു കൊടുക്കാണ് അർജുനന്. കാരണം ഇത്രയും നേരം പറഞ്ഞു കൊടുത്ത് എന്ത് മാത്രമാണ്? ആത്മാവിന് ഒരിക്കലും നശിക്കുന്നില്ല, ശരീരം നശിക്കാനുള്ളതാണ്. അപ്പൊ എന്തായാലും എന്തുറപ്പാണത്? ആത്മാവ് അടുത്ത ശരീരത്തിലേക്ക് പോകും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്നിട്ടും അർജുനൻ ആ കൺഫ്യൂഷൻ മാറുന്നില്ല. അപ്പൊ ഭഗവാൻ വീണ്ടും ആത്മാവിനെ കുറിച്ച് ഇത്തിരി കൂടിയും പറഞ്ഞു കൊടുക്കാണ്. എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ആത്മാവിനൊരിക്കലും ജനന മരണങ്ങളില്ല, അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. അപ്പൊ ഇവിടെ എന്താ പറയണത്? ആത്മാവിനൊരിക്കലും ജനന മരണങ്ങളില്ല, അത് ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകുന്നുമില്ല, ഭാവിയിൽ ഉണ്ടാകാനും പോകുന്നില്ല. അജനാണ്, നിത്യനാണ്, ശാശ്വതനാണ്, പ്രാചീനനുമാണ് എന്ത്? ആത്മാവ്. ശരീരം നശിക്കും, ആത്മാവിനൊരിക്കലും മരണം സംഭവിക്കില്ല എന്ന് ഭഗവാൻ ഒന്നുകൂടി ഉറപ്പ് കൊടുക്കാണ്. നമ്മളെ ഈ കാണുന്ന ഈ ഭൗതിക ശരീരം അത് നമ്മൾ കടമെടുത്തതാണ് ഈ ഭൗതിക പ്രകൃതിയിൽ വരുമ്പോ അല്ലെ. കാരണം ഈ ഭൗതിക പ്രകൃതിയിൽ നമുക്ക് നിൽക്കാൻ വേണ്ടിട്ട് നമുക്കൊരു ശരീരം വേണം. ആ ശരീരം നശിക്കാനുള്ളതാണ്. അതിനെന്താണ്? അത് നശിച്ചു പോകും. പക്ഷെ ആത്മാവ് എങ്ങനെയാണ്? അത് മരണമില്ലാത്തതാണെന്ന് ഭഗവാൻ ഇവിടെ അർജുനന് പറഞ്ഞു കൊടുക്കാണ്. അതെങ്ങനെയാണെന്ന് പറയാണത്? വാംസാസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണോ നന്യാനി സംയാതി നവാനി ദേഹി. പഴയ ഉടുപ്പുകൾ മാറ്റി പുതിയവ എടുത്തണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. എങ്ങനെയാ പറഞ്ഞു കൊടുക്കുന്നത്? പഴകിയ ഡ്രസ്സ് മാറ്റിയിട്ട് നമ്മൾ പുതിയത് എടുത്ത് അണിയുന്നത് പോലെ നമ്മൾ ഉപയോഗിക്കാൻ കൊള്ളാത്ത ഡ്രസ്സുകൾ, പഴകിയതായുള്ള ഡ്രസ്സുകൾ എടുത്തിട്ട് നമ്മൾ മാറ്റി പുതിയ ഡ്രസ്സ് നമ്മൾ എങ്ങനെയാണോ എടുക്കുന്നത്? നമുക്ക് കീറിയ ഡ്രസ്സ് അല്ലെങ്കിൽ നമുക്ക് കടക്കാത്ത പാകമില്ലാത്ത ഡ്രസ്സ് എന്ന് പറയും അല്ലെ. അങ്ങനത്തെ ഡ്രസ്സുകൾ എടുത്ത് കളഞ്ഞ് പുതിയ ഡ്രസ്സ് നമ്മൾ എടുത്ത് അണിയുന്നത് പോലെ ആത്മാവ് എന്ത് ചെയ്യാണ്? ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരം ഉപേക്ഷിച്ച് പുതിയ ശരീരം സ്വീകരിക്കുന്നു. ഇവിടെ ആത്മാവിനെ കുറിച്ച് പുതിയൊരു വേർഡ് പഠിക്കാണ്, ദേഹി. ദേഹി എന്ന് വെച്ചാല് ആത്മാവ് തന്നെയാണ്, ദേഹം എന്ന് പറഞ്ഞ ശരീരം. അപ്പൊ ഇവിടെ എന്താ പറയണത്? പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയതെടുത്ത് അണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്ത ഈ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി എന്ത് ചെയ്യാണ്? പുതിയ ശരീരം സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത കേടായ ഡ്രസ്സ് മാറ്റിയിട്ട് പുതിയ ഡ്രസ്സ് എടുത്ത് അണിയുന്നത് പോലെയാണ് എന്ത് ചെയ്യണത്? ആത്മാവ് ചെയ്യുന്നത്. ഇനിയും ആത്മാവിനെ കുറിച്ച് എന്താ പറഞ്ഞു കൊടുക്കുന്നത്? നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകാഹ ന ചൈനം ക്ലതയന്ത്യോപോ ന ശോഷായതി മാരുതാഹ. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയില്ല. അപ്പൊ ആത്മാവിന്റെ പ്രത്യേകതകൾ എന്താണ്? ആത്മാവിന് ആയുധങ്ങൾ കൊണ്ട് മുറിക്കാൻ സാധിക്കില്ല, അഗ്നിയെ കൊണ്ട് ദഹിപ്പിക്കാൻ സാധിക്കില്ല, വെള്ളത്തിനെ കൊണ്ട് നനയ്ക്കാനോ കാറ്റിനെ കൊണ്ട് ശോഷിപ്പിക്കാനോ എന്തിനു കഴിയില്ല? ആത്മാവിനെ ചെയ്യാൻ പറ്റില്ല. ഒന്നും നമുക്ക് ആത്മാവ് എന്ന് പറഞ്ഞത് നമ്മളെ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്താണ്. നമുക്ക് ആത്മാവിനെ കാണാൻ നമുക്ക് സാധിക്കുന്നില്ല. ആ ആത്മാവിനെ നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളത് ഭഗവാനിവിടെ പറഞ്ഞു കൊടുക്കാണ്. കാരണം അതീന്ദ്രിയനാണല്ലേ. അത് വെള്ളത്തിനെ കൊണ്ട് നനപ്പിക്കാനോ അഗ്നിയെ കൊണ്ട് ദഹിപ്പിക്കാനോ ഒന്നും സാധിക്കില്ല. ആത്മാവ് എന്ന് പറഞ്ഞാല് നമുക്ക് അതീന്ദ്രിയമായിട്ടുള്ളതാണ് ആത്മാവ്. നമുക്ക് നമ്മുടെ നേത്രങ്ങൾ കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതല്ല ഈ ആത്മാവെന്ന് പറയുന്നത്. ശാശ്വതമായിട്ടുള്ളതാണ് എന്ന്, അതിന് ജനന മരണങ്ങളില്ല എന്ന് ഭഗവാനോട് പറഞ്ഞു കൊടുക്കാണ്. ഇനി എന്നിട്ടും അർജുനന്റെ സംശയം തീരുന്നില്ല. അപ്പൊ ഇനി അടുത്തത് ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ഇപ്പൊ ഇത്രയും പറഞ്ഞു കൊടുത്തു, ആത്മാവ് എന്ന് വെച്ചാൽ നശില്ലാത്താണ്, ശരീരമാണ് നശിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടും അർജുനന് മനസ്സിൽ മാറ്റം വരുന്നില്ല. അപ്പൊ ഭഗവാൻ അടുത്ത പോയിന്റ് പറഞ്ഞു കൊടുക്കാണ്. ജാതസ്യ ഹി ധ്രുവോ മൃത്യുർ ധ്രുവം ജന്മാമൃത് തസ്മാദാ പരിഹാര്യർത്ഥേ നത്വം ശോചിതും അർഹസി. എന്താ പറയുന്നത്? ജനിച്ചവന് മരണം നിശ്ചിതമത്രേ,
മരിച്ചവന് ജനനവും. ഇനി ഇത്രയും പറഞ്ഞിട്ട് നിനക്ക് മനസ്സിലാവണമെങ്കിൽ അടുത്ത പോയിന്റ് എന്താ പറഞ്ഞത്? ജനിച്ചു കഴിഞ്ഞാൽ മരിക്കാന്നുള്ളത് നിർബന്ധമാണത്, മരിച്ചു കഴിഞ്ഞാൽ ജനിക്കാന്നുള്ളതും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ടതില്ല. അർജുനന് പറഞ്ഞു കൊടുക്കാണ്, ജനിച്ചു കഴിഞ്ഞാൽ മരിക്കാന്നുള്ളതും മരിച്ചു കഴിഞ്ഞാൽ ജനിക്കാന്നുള്ളതും ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് നീ നിന്റെ അനിവാര്യ ഒഴിച്ചുകൂടാൻ പറ്റാത്ത കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിന്റെ ധർമ്മം എന്താണോ, നീ ക്ഷത്രിയനാണ്, നീ യുദ്ധം ചെയ്യുക, അത് നിന്റെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കർമ്മമാണ്, നീ അത് ചെയ്യുക. പക്ഷെ അല്ലാതെ ജനിച്ചു കഴിഞ്ഞാൽ മരിക്കാന്നുള്ളതും മരിച്ചു കഴിഞ്ഞാൽ ജനിക്കാന്നുള്ളതും ഒരു സത്യമാണത്. അതുകൊണ്ട് നീ എന്ത് ചെയ്യേണ്ട, നീ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല, നീ അതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കേണ്ട. നിന്റെ കർത്തവ്യം അത് മാത്രം നീ നിർവഹിക്കാനായിട്ട് പറഞ്ഞു കൊടുക്കാണ് അർജുനനിവിടെ. അപ്പൊ എന്നിട്ട് അല്ലെങ്കിൽ അത് അല്ലെങ്കിൽ ഇപ്പൊ നീരിന് വിഷമിക്കുന്നത് എന്തിനെ പോലെയാണെന്നാ പറയണത്? നമ്മള് വെള്ളത്തിൽ മുങ്ങി ചാവാനായിട്ട് പോകുമ്പോ ലൈഫ് ജാക്കറ്റിനെ രക്ഷിക്കുന്ന പോലെയാണ്. നമ്മുടെ ശരീരത്തെ രക്ഷിക്കാൻ നോക്കുന്നത് എങ്ങനെയാണ്? നമ്മള് ഒരു നമ്മൾ മുങ്ങി താഴ്ന്നു പോകുമ്പോ ലൈഫ് ജാക്കറ്റിന് രക്ഷിക്കുന്ന പോലെയാണ് നീ ഇപ്പൊ പറയുന്നത് അല്ലെ? അതേപോലെയാണ് നീ ഇപ്പൊ ആ ശരീരത്തിന് വേണ്ടി ഇരുന്ന് വിലപിക്കുന്നത് എന്നിവിടെ ഭഗവാൻ ഇവിടെ പറയാണ് ഇതൊക്കെ. അപ്പൊ ഇത്രയും പറഞ്ഞ് എന്നിട്ട് പിന്നെ എന്താ പറയുന്നത്? പിന്നെ അടുത്തതും ഇതിനെ കുറിച്ച് തന്നെ ക്ലാരിഫിക്കേഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് അർജുനന് ഭഗവാൻ. കാരണം അർജുനൻ അത് ഫുള്ള് ക്ലാരിഫൈ ആകുന്നില്ലല്ലോ. അപ്പൊ എന്താ പറഞ്ഞ അടുത്തത്? ദേഹി നിത്യമവത്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാത് സർവാണി ഭൂതാനി നത്വം ശോചിതുമർഹസി. ഹേ ഭാരത, എന്താ പറയുന്നത്? ദേഹി അതായത് ദേഹത്തിൽ വസിക്കുന്ന ആ ആത്മാവ്, സത്ത, അത് അനശ്വരനാണ്, അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ച് നീ വിഷമിക്കേണ്ട. ഇനി അടുത്തത് പറഞ്ഞു കൊടുക്കാണ്, ഇനി അതും നീ പോട്ടെ, ഇപ്പൊ ജനിച്ചാ മരിക്കും, അത് മരിച്ചാ ജനിക്കും എന്നുള്ളതും ഉറപ്പാണ്. ഇനി അതും നീ ചിന്തിക്കണില്ലെങ്കിൽ നമുക്ക് അടുത്ത പോയിന്റ് പറഞ്ഞ എന്താണ്? ഈ ആത്മാവിനെ കൊല്ലാൻ ആർക്കും സാധ്യമല്ല. ആത്മാവ് നമ്മൾ പറഞ്ഞു ഒരിക്കലും നശിക്കാത്തതാണ്. അത് എന്ന് പറഞ്ഞ വെള്ളം കൊണ്ട് നനയ്ക്കാനോ അഗ്നി കൊണ്ട് ദഹിപ്പിക്കാനോ ആയുധങ്ങൾ കൊണ്ട് മുറിക്കാനോ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ആർക്കും കൊല്ലാൻ സാധിക്കില്ല. എന്തിന്? ഈ ആത്മാവിന്. അപ്പൊ അതുകൊണ്ട് നീ എന്ത് വേണ്ട, ഏതൊരു ജീവനെ കുറിച്ച് നീ വിഷമിക്കേണ്ട ആവശ്യമില്ല. അർജുനനോട് പറയാണ്, ഈ ആത്മാവ് എന്ന് പറഞ്ഞാല് ഒരിക്കലും നശിക്കാത്തതാണ്, അതിന് ആർക്കും കൊല്ലാൻ സാധിക്കില്ല. അതുകൊണ്ട് നീ ഏതൊരു ജീവനെ കുറിച്ചും നീ വിഷമിക്കേണ്ട ആവശ്യമില്ല എന്ന് വീണ്ടും അർജുനനോട്, അതായത് അർജുനന്റെ പ്രയാസം സോൾവ് ചെയ്യാൻ വേണ്ടിട്ടില്ല, ആ പോയിന്റുമ്പോ തന്നെയാണ് അർജുനൻ നിൽക്കുന്നത്, തന്റെ ബന്ധുക്കളൊക്കെ മരണപ്പെടില്ല എന്നുള്ളത്. അപ്പൊ അത് ക്ലിയർ ആക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ ഓരോരോ കാര്യങ്ങള് പറഞ്ഞു കൊടുക്കാണ് അർജുനന് ഇവിടെ ഭഗവാൻ. ആത്മാവെന്ന് പറഞ്ഞാല് നാശമില്ലാത്തതാണ്. ഇനി അടുത്തത് എന്താ പറയണത്? ഇനി എന്നിട്ടും അർജുനനോട് പിന്നെയും പറഞ്ഞു കൊടുക്കണമെന്നാണ് ഭഗവാൻ ഇത് തന്നെ പറഞ്ഞ് ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുക അർജുനന്റെ അടുത്ത പോയിന്റ് പറയാണ്, ഹതോ വാപ്രാപ്സ്യസി സ്വർഗം ജിതോ വാപോക്ഷ്യസേ മഹീം തസ്മാദുത്തിഷ്ഠ കൗന്ദേയ യുധായ കൃതനിശ്ചയഃ. കുന്തിപുത്ര, ഒന്നുകിൽ നീ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ. അപ്പൊ അർജുനനോട് പറയാണ്, നീ എന്തായാലും യുദ്ധം ചെയ്തോളൂ. കാരണം എന്താണ്? അഥവാ നീ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു എന്ന് വിചാരിക്കൂ, അങ്ങനെയാണെങ്കിൽ നിനക്ക് സ്വർഗരാജ്യം കിട്ടും. അതെല്ലാം നീ വിജയിച്ചു കഴിഞ്ഞാലോ നിനക്ക് നിന്റെ രാജ്യം നേടി നിനക്ക് അവിടെ രാജാവായിട്ട് ഇരിക്കാൻ സാധിക്കും. അപ്പൊ എന്തായാലും നിനക്ക് എന്താണ് ഗുണാണ് അല്ലെ? അപ്പൊ നീ എന്തായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ. കാരണം ക്ഷത്രിയനാണ് അർജുനൻ. ക്ഷത്രിയന്മാരെങ്ങനെയാണ്? യുദ്ധത്തില് മരണപ്പെട്ടു കഴിഞ്ഞാൽ അവർക്ക് നേരെ സ്വർഗരാജ്യത്തേക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് ക്ഷത്രിയന്മാരെ സംബന്ധിച്ച് യുദ്ധം ചെയ്യുക എന്നുള്ള വളരെ സന്തോഷമുള്ള കാര്യമാണ്. യുദ്ധത്തിൽ മരണപ്പെട്ട നേരെ സ്വർഗത്തിലേക്കാണ് അവർക്ക് എൻട്രി കിട്ടുന്നത്. അപ്പൊ അർജുനനോട് പറയാണ്, നീ ക്ഷത്രിയനാണല്ലോ, അതുകൊണ്ട് നീ യുദ്ധത്തിൽ അഥവാ മരണപ്പെട്ടു കഴിഞ്ഞ് നിനക്ക് എവിടേക്ക് പോകാം? നേരെ സ്വർഗത്തിൽ പോകാം. അഥവാ നീ ജയിച്ചു കഴിഞ്ഞാലോ നിനക്ക് രാജ്യം ഭരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എന്തായാലും പ്രോബ്ലം ഇല്ല, നിനക്ക് ഗുണം തന്നെ ഉള്ളൂ. അപ്പൊ നീ ഉറച്ച മനസ്സോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ എന്നിവിടെ അർജുനനോട് ഭഗവാൻ പറയാണ്. ഇനി എന്താ പറഞ്ഞത്? സുഖ ദുഃഖേ സമേ കൃത്വ ലാഭോ ജയോ തഥോ യുദ്ധായ യുജ്യസ്വ നൈവം പാപാമവാപ്സ്യസി. ഇനി അടുത്തത് പറയുന്നത് എന്താണ് ഇവിടെ? പക്ഷെ ഇനി അടുത്തത് പറയുന്നത് എന്താണ്? അപ്പൊ ഇതുവരെ ഇത്രയും പറഞ്ഞു കൊടുത്തത് ആ ഒന്നാമത്തെ പോയിന്റിന് വേണ്ടിയിട്ടില്ല. കാരണം മറ്റുള്ളവരാ മരണപ്പെടുമല്ലോ എന്നുള്ള ഒരു അർജുനന്റെ ഒരു വിഷമം, അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തത്. ഇനി അടുത്തൊരു പോയിന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പാപമല്ലേ എന്നില്ല. അർജുനൻ ചോദിച്ചെന്താണ്? ഇവരൊക്കെ വധിക്കുന്നത് പാപമല്ലേ എന്ന്. അപ്പൊ എന്താ ഭഗവാനോട് പറഞ്ഞു കൊടുക്കുന്നത്? നീ എന്ത് ചെയ്യണം? യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക.
അല്ലാതെ അതിന്റെ ഫലം സന്തുഷ്ടിയാണോ, സന്താപമാണോ, നഷ്ടമാണോ, ലാഭമാണോ, ജയമാണോ, തോൽവിയാണോ എന്നതിനെ കുറിച്ച് ഓർക്കാൻ പാടില്ല. എന്നാൽ നിനക്കൊരിക്കലും പാപമേൽക്കില്ല. അപ്പൊ നീ എന്ത് ചെയ്യണം? യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യണം. യുദ്ധത്തിന് അല്ലാതെ നീ എന്ത് ചെയ്യാൻ പാടില്ല? നമ്മൾ അവരോട് വൈരാഗ്യ ബുദ്ധി വെച്ചിട്ടോ നമ്മൾ അവരോട് ദേഷ്യത്തിലോ ഒന്നും യുദ്ധം ചെയ്യാനായിട്ട് പാടില്ല. നമ്മൾ എന്ത് ചെയ്യാ? യുദ്ധം ചെയ്യാ. അത് നിന്റെ ഒരു കടമയാണ്, കർത്തവ്യമാണെന്ന് ചിന്തിച്ചുകൊണ്ട് മാത്രം നീ യുദ്ധം ചെയ്യാ. അങ്ങനെ നീ യുദ്ധം ചെയ്യുകയാണെങ്കിൽ എന്താണ് പറയണത്? നിനക്ക് എന്ത് വേണ്ടി വരില്ല എന്ന് പറയണത് ഇരുന്നിട്ട്? നിനക്ക് അതിന്റെ നഷ്ടോ, ലാഭോ, സുഖോ, ദുഃഖോ, ജയോ, തോൽവിയോ അതിനെ കുറിച്ചൊന്നും നീ ഓർക്കാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ നിനക്ക് ഒരിക്കലും പാപമേൽക്കേണ്ടതായിട്ട് വരില്ല. അപ്പൊ യുദ്ധം ചെയ്യണം. അതായത് എങ്ങനെയായിരിക്കണം ചെയ്യേണ്ടത്? നിന്റെ ഒരു കർമ്മമാണ് യുദ്ധം ചെയ്യുക എന്നുള്ളത്, എന്റെ ഒരു ഉത്തരവാദിത്തമാണെന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് ചെയ്യുക. അതാണ് പറയുന്നത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് ഒരിക്കലും പാപമേൽക്കേണ്ടതായിട്ട് വരുന്നില്ല എന്നിവിടെ പറഞ്ഞു കൊടുക്കാണ്. ഇനി അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കാണ്. ഇനിയിപ്പോ ഇവിടെ എന്താ പറഞ്ഞത്? ഭക്തിയോഗത്തിലേക്ക് കടക്കണം. എന്താ പറയണത്? നേഹാഭിക്രമിനാശ്വസ്തി പ്രത്യവായോന വിദ്യതേ സ്വൽപമഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോഭയാത്. നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിലില്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നേടുന്നു. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? നമ്മൾ പറഞ്ഞു ഭക്തിയോഗത്തിലേക്ക് കിടക്കണം. ചെയ്യുന്നതെല്ലാം എങ്ങനെ ചെയ്യണം? ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം എന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാന്നുള്ളതാണ് പറഞ്ഞത്. അപ്പൊ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? നമുക്കതില് നഷ്ടോ ലാഭമോ ഒന്നും വരുന്നില്ല. ചെറുതായിട്ട് ചെയ്യുന്ന കാര്യം പോലും സ്വൽപമഭ്യസ്യ ധർമ്മസ്യ, ചെറിയതായിട്ട് നമ്മൾ ചെയ്താൽ പോലും അതിനെ നമുക്ക് എന്ത് തരും? ത്രായതേ മഹതോ ഭയാത് എന്നാ പറയുന്നത്. അതായത് മഹാഭയങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുത്തും. അതിന് നമ്മളിവിടെ കാണുന്ന ഒരു അണ്ണാറക്കണ്ണനെ കാണുന്നുണ്ട് അല്ലെ? ശ്രീരാമസ്വാമിയുടെ കയ്യിൽ. അതാരാണ്? ശ്രീരാമസ്വാമിയാണ്. ശ്രീരാമസ്വാമിയുടെ കയ്യിൽ ഒരു അണ്ണാറക്കണ്ണൻ ഉണ്ട്. അണ്ണാറക്കണ്ണൻ എങ്ങനെയാണ് ശ്രീരാമസ്വാമിയെ സഹായിച്ചത്, സന്തോഷിപ്പിച്ചത്? കാരണം സേതുബന്ധനം നടത്തുന്ന സമയത്ത് എല്ലാ വാനരന്മാരും എല്ലാവരും ശ്രീരാമസ്വാമിയെ സഹായിക്കുകയാണ്. അതില് കല്ലുകളൊക്കെ കൊണ്ടിട്ട് ആ സേതു ബന്ധനം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഈ അണ്ണാറക്കണ്ണൻ എന്ത് ചെയ്തു? തന്നാലായത് ചെയ്തു. അതായത് ആ സമുദ്രത്തിൽ പോയിട്ട് മുങ്ങും. അപ്പൊ ശരീരം മുഴുവൻ നനയും. എന്നിട്ട് വന്നിട്ട് എന്ത് ചെയ്യും? മണ്ണിൽ കിടന്നുരുളും. അപ്പൊ കുറെ മണ്ണ് ദേഹത്ത് പറ്റിപ്പിടിക്കും. എന്നിട്ട് വീണ്ടും സമുദ്രത്തിൽ പോയിട്ട് മുങ്ങും. അപ്പൊ തന്നെ കൊണ്ട് എങ്ങനെയാണോ ചെയ്യാൻ സാധിക്കുന്നത് അതേപോലെ ഭഗവാനെ സന്തോഷിപ്പിച്ചു. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ അതിനെ അനുഗ്രഹിച്ചു. അപ്പൊ തന്നെ കൊണ്ടാകുന്ന പോലെ സഹായിക്കുക. അപ്പൊ സ്വൽപം അഭ്യസ്യ ധർമ്മസ്യ, ചെറിയതായിട്ട് ചെയ്താൽ പോലും ത്രായത്തെ മഹതോ ഭയ, നമ്മൾ എന്ത് ചെയ്യാണ്? മഹാഭയങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്താണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഹനുമാൻ സ്വാമി ദഹനല്ലേ, ലങ്ക ചുട്ടരിക്കാനായിട്ട് തന്റെ വാലിൽ തീ കൊടുത്തിട്ട് എല്ലാവരും ലങ്ക ദഹിപ്പിക്കാനായിട്ട് നോക്കി. തന്നെ കൊണ്ട് പറ്റാവുന്നതൊക്കെ ചെയ്ത് ആരെ സഹായിക്കാണ്? ഇവിടെ ഭഗവാനെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്താൽ പോലും നമുക്ക് എന്താണ്? അതിന്റെ 10 മടങ്ങ് ഫലം. അതായത് നമ്മൾ ഒരു സ്റ്റെപ്പ് ഭഗവാന്റെ അടുത്തേക്ക് വെച്ചാൽ ഭഗവാൻ 5 സ്റ്റെപ്പ് നമ്മളെ മുന്നിലേക്കും. അങ്ങനെ ഭഗവാൻ എന്ത് ചെയ്യാണ്? നമുക്ക് നമ്മളെ മഹാഭയങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്താണ് ചെയ്യുന്നത്. അപ്പൊ അതാണ് പറയുന്നത്, ചെറിയൊരു കാര്യം ചെയ്താൽ പോലും നമുക്കതിന് വലിയൊരു എന്ത് കിട്ടാണ്? ഭയങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്ന ഭഗവാന്റെ ഒരു അനുഗ്രഹം നമുക്ക് കിട്ടാണ്. ഇനി എന്താ പറയുന്നത് ഇവിടെ? വ്യവസായാത്മിക ബുദ്ധി രേഖേഹ കുരു നന്ദന ബഹുശാഖ ഹന്യന്താശ ബുദ്ധയോ വ്യവസായിനാം. ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്. ലക്ഷ്യവും ഒന്ന് മാത്രം. ഗുരുനന്ദന, ദൃഢനിശ്ചയം ഇല്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോട് കൂടിയതാണ്. അപ്പൊ ഈ വഴിക്ക് പോകുന്നവർ, ഏത് വഴിയെ കുറിച്ച് ഇവിടെ പറയണത്? കൃഷ്ണാവബോധത്തെ കുറിച്ച്. അപ്പൊ നമ്മൾ പറഞ്ഞ ഭഗവാന് ഭക്തിയോഗത്തെ കുറിച്ച്. ആ കൃഷ്ണാവബോധത്തിലേക്ക് പോകുന്നവർ എങ്ങനെയുള്ളവരായിരിക്കും? നിശ്ചയദാർഢ്യമുള്ളവരായിരിക്കും. ആ കുരുനന്ദന, നിശ്ചയദാർഢ്യം ഇല്ലാത്തവരുടെ ബുദ്ധി എങ്ങനെയാണ്? പല ശാഖകളിലൂടെ. അപ്പൊ ഏത് വഴിക്ക് പോകണം എന്നുള്ളത് അവർക്ക് അറിയാൻ സാധിക്കില്ല. പക്ഷെ കൃഷ്ണാവബോധത്തിലേക്ക് പോണ ഭക്തിയോഗം വേണമെന്ന് വിചാരിക്കുന്നവരുടെ ബുദ്ധി എങ്ങനെയായിരിക്കും? ഭക്തിയോഗത്തിലേക്ക് കടക്കുന്നവര് നിശ്ചയദാർഢ്യമുള്ളവരായിരിക്കും. അവർക്ക് ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ലാത്തവരുടെ എങ്ങനെയാണ്? പല ലക്ഷ്യം ഉണ്ടാവും, പല വഴിയായിരിക്കും, പല ശാഖകളിലായിട്ട് തിരിഞ്ഞ് അവർക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? അവരായ ലക്ഷ്യത്തിലേക്ക് എത്താൻ പോകുന്നില്ല. അർജുനൻ ദൃഢനിശ്ചയം അല്ലെ? അർജുനൻ എന്താണ്? ദൃഢനിശ്ചയത്തിന് ഏറ്റവും ബെസ്റ്റ് ഉദാഹരണമാണ് അർജുനൻ. ആ അർജുനനാണ് ഇപ്പൊ ഭഗവാനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭോഗൈശ്വര്യ പ്രസക്താനാം തയാ ബഹൃത ചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധൗന വിധീയതേ. ഇനി അങ്ങനെ പോയാലുള്ള പ്രോബ്ലം എന്താണ്? ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും, അവർക്ക് അതായത് പല വഴിക്ക് പോകുന്നവര് എങ്ങനെയായിരിക്കും? ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്യാനായിട്ട് നിശ്ചയദാർഢ്യം അവർക്ക് ഉണ്ടാകില്ല. അപ്പൊ ഈ ഭൗതികമായ
ഐശ്വര്യത്തില് അല്ലെങ്കിൽ സുഖാനുഭവങ്ങളില് അത്യാസക്തി ഉണ്ടാകുക. അപ്പൊ അതില് പരിഭ്രാന്തരായിട്ട് ഓടി നടക്കുന്നവർക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ സാധിക്കില്ല? ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ട് സാധിക്കില്ല. നമുക്ക് നമ്മുടെ ഭൗതികമായ ഐശ്വര്യങ്ങൾ, നമ്മളെ ഇന്ദ്രിയ സന്തോഷങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ സുഖങ്ങളാണ്, അതിലാണ് നമുക്ക് കൂടുതൽ ആസക്തി ഉണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ സാധിക്കില്ല? നമുക്ക് ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ട് ഒരിക്കലും അതിനുള്ള ദൃഢനിശ്ചയദാർഢ്യം നമുക്ക് ഉണ്ടാകില്ല. ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷൂപചായതേ സംഗ സംജായതേ കാമ കാമാത് ക്രോധാഭിജായതേ. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാകുന്നു. ആസക്തിയിൽ നിന്ന് കാമവും അതിൽ നിന്ന് ക്രോധവും ഉണ്ടാകുന്നു. അപ്പൊ ഈ ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോ അപ്പൊ നമുക്ക് എന്തുണ്ടാകും? നമുക്ക് അതിൽ ആസക്തി വരും. നമ്മളെ ഇന്ദ്രിയ വിഷയങ്ങൾ, നമ്മളുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്ന വിഷയങ്ങൾ എന്തൊക്കെയാകട്ടെ, അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്തുണ്ടാകും? നമുക്ക് അതിലൂടെ ആസക്തി വരും. ആസക്തി ഉണ്ടാവുമ്പോൾ നമുക്ക് എന്ത് വരും? കാമം വരും. നമുക്ക് അതിനോട് ആഗ്രഹം വരും. ആഗ്രഹം വന്നിട്ട് നമുക്കത് നടക്കാതെ വരുമ്പോ നമുക്ക് എന്ത് വരും? ക്രോധം വരും. നമുക്കൊരു വണ്ടി കണ്ടിട്ട് ഭയങ്കര ആഗ്രഹം തോന്നാണ്. അത് പിന്നെ നമ്മളെ ചിന്ത മുഴുവൻ ആ വണ്ടി തന്നെ നമ്മളെ മനസ്സിൽ മുഴുവനും. അപ്പൊ നമുക്ക് അതിനോട് ഭയങ്കര ആസക്തി ഉണ്ടാവും. ആ വണ്ടി മേടിക്കണം. ആ വണ്ടി മേടിക്കാനായിട്ട് ആസക്തി വരുമ്പോ നമുക്ക് അതിനോട് ആഗ്രഹം കൂടിക്കൊണ്ടിരിക്കും. പിന്നെ നമ്മളെല്ലാം പക്ഷെ അതിന്റെ വില കേൾക്കുമ്പോൾ നമുക്കത് മേടിക്കാനുള്ള സാമ്പത്തിക ശേഷി നമുക്കില്ലെങ്കിൽ, നമുക്കത് കിട്ടാതെ വരുമ്പോ നമുക്ക് എന്ത് വരും? അവിടെ ക്രോധം വരും. നമുക്കത് ആ കാര്യം നടക്കാതെ വരുമ്പോ നമുക്ക് അവിടെ ക്രോധം വരും. നമുക്ക് എല്ലാവർക്കും ഉള്ള ഒരു സംഭവമാണല്ലോ അത്. കാരണം നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ അത് ചെയ്തിട്ട് നമുക്കത് കിട്ടാതെ വരുമ്പോ നമുക്ക് ക്രോധം വരും. ക്രോധത്തിൽ നിന്ന് നമുക്ക് എന്ത് വരും? ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹ സ്മൃതി വിഭ്രമഃ സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. ക്രോധത്തിൽ നിന്ന് സമ്മോഹം, സമൂഹത്തിൽ നിന്ന് ഓർമ്മപ്പിഴവ്, ഓർമ്മപ്പിഴവിൽ നിന്ന് ബുദ്ധിനാശം, ബുദ്ധിനാശത്തിൽ നിന്ന് എന്ത് സംഭവിക്കും? സർവനാശം സംഭവിക്കും. ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നാശം സംഭവിക്കുന്നു. അപ്പൊ ക്രോധം വരുമ്പോ നമുക്ക് എന്ത് വരും? സമ്മോഹം വരും. സമ്മോഹം എന്ന് വെച്ചാൽ എന്താണ്? വ്യാമോഹം. അതായത് ശരി ഏതാണ് തെറ്റ് ഏതാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്തൊരവസ്ഥ. നമുക്ക് ദേഷ്യം വരുമ്പോഴാണ് സംഭവമാണ് അല്ലെ? ശരി ഏതാണ് തെറ്റേതാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്ത ഭയങ്കര ഫയറിംഗ് ആയിരിക്കും നമ്മള്. അപ്പൊ ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോകും. വ്യാമോഹം സംഭവിക്കും. അതായത് ശരി ഏതാണോ തെറ്റേതാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്തൊരവസ്ഥയിലാണ് ക്രോധം വരുമ്പോ പറയും. ക്രോധം വന്നിട്ട്, ദേഷ്യം വന്നിട്ട് കണ്ണ് കാണില്ല എന്ന് പറയും നമ്മൾ അല്ലെ? കാരണം നമുക്ക് ദേഷ്യം വന്നിട്ട് നമുക്ക് ശരിയും തെറ്റും മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരും. അപ്പൊ നമുക്ക് എന്ത് വരും? ഓർമ്മപ്പിഴവ് വരും. ഓർമ്മപ്പിഴവ് വരുമ്പോ ബുദ്ധിനാശം സംഭവിക്കും. ബുദ്ധിനാശം നമ്മൾ എവിടേക്ക് നയിക്കും? സർവനാശത്തിലേക്ക് നയിക്കും. ഇതിന്റെ ഒക്കെ കാരണം എവിടെയാണ് തുടങ്ങിയത്? ഇന്ദ്രിയ വിഷയങ്ങളിൽ. ഇന്ദ്രിയ വിഷയങ്ങളാണ് നമ്മൾ ഇതിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങൾ വരുമ്പോ നമുക്ക് അതിൽ ആസക്തി ഉണ്ടാവും. ആസക്തിയിൽ നിന്ന് നമുക്ക് കാമം ഉണ്ടാവും. കാമത്തിൽ നിന്ന് നമുക്ക് ക്രോധം ഉണ്ടാകും. ക്രോധത്തിൽ നിന്ന് നമുക്ക് സമോഹം ഉണ്ടാകും. സമോഹത്തിൽ നമുക്ക് ഓർമ്മപ്പിഴവ് വരും. ഓർമ്മപ്പിഴവിൽ നിന്ന് നമുക്ക് ബുദ്ധിനാശം വരും. ബുദ്ധിനാശത്തിൽ നിന്ന് സർവനാശം നമുക്ക് സംഭവിക്കും. അപ്പൊ സ്റ്റാർട്ടിങ് പ്രോബ്ലം എവിടെ തുടങ്ങിയത്? നമ്മള് ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിനെല്ലാം കാരണം. അപ്പൊ ഇതൊക്കെ സംഭവിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഒരു പ്രഷർ കുക്കർ പോലെ നമ്മൾ അങ്ങോട്ട് പൊട്ടിത്തെറിക്കും അല്ലെ? അപ്പൊ ഇതിൽ നിന്നൊക്കെ നമുക്ക് മുക്തനാകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം? രാഗദ്വേഷ വിമുക്തൈസ്തു വിഷയാനീന്ദ്രിയൈശ്വര്യൻ ആത്മവൈശ്യർ വിധേയാത്മാ പ്രസാദമധിഗച്ഛതി. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിനായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനാകണം. രാഗദ്വേഷങ്ങൾ എന്ന് വെച്ചാൽ എന്താണ്? നമുക്ക് ഇഷ്ടമായ പ്രവർത്തികൾ ഉണ്ടാവും, ഇഷ്ടം ഇല്ലാത്ത പ്രവർത്തികൾ ഉണ്ടാവും. നമുക്ക് ഇഷ്ടമായ പ്രവർത്തികളായാലും ഇഷ്ടമില്ലാത്ത പ്രവർത്തികളായാലും അതിൽ നിന്ന് നമ്മൾ എന്ത് വേണം? നമ്മള് മോചനം നേടണം, അല്ലെങ്കിൽ വിമുക്തനാകണം നമ്മള്. അങ്ങനെ നമ്മൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്ത് സംഭവിക്കും? ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കും. ഈ രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി നമ്മൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞത്? സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് എന്ത് സംഭവിക്കുകയാണ്? ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കും. നമ്മൾ അതിനെന്ത് ചെയ്യണം? രാഗദ്വേഷങ്ങളെ നിയന്ത്രിക്കണം. നമ്മളെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും നമ്മൾ നിയന്ത്രിക്കാനായിട്ട് പഠിക്കണം. അതെങ്ങനെ ചെയ്യണം? നമ്മള് ശ്രീല പ്രഭുപാദർ ഇത് ഈ രാഗദ്വേഷങ്ങൾ, ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിച്ച ഒരു വ്യക്തിക്ക് നമുക്കൊരു ഉത്തമ ഉദാഹരണം നമുക്ക് ആരെ പറയാം? പ്രഭുപാദറെ പറയാം. നാസ്തി ബുദ്ധിരയുക്തസ്യ നാചായുക്തസ്യ ഭാവന
സുഖം. പരമപുരുഷനുമായി കൃഷ്ണാവബോധത്തിൽ ബന്ധപ്പെടാത്തവന് ദിവ്യബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അതില്ലാതെ സമാധാനം കൈവരിക്കാൻ സാധ്യമല്ല. സമാധാനമില്ലെങ്കിൽ സുഖം എവിടെ? അപ്പൊ പരമപുരുഷനുമായി ബന്ധപ്പെടാത്തവന്, ഭഗവാനുമായിട്ട് കണക്ഷൻ ഇല്ലാത്തവന്, അതായത് കൃഷ്ണാവബോധത്തിൽ വരാത്തവന് എന്ത് കിട്ടില്ല? ദിവ്യമായ ബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അപ്പൊ ദിവ്യമായ ബുദ്ധിയും ഉറച്ച മനസ്സും ഇല്ലെങ്കിൽ നമുക്ക് എന്തുണ്ടാവില്ല? സമാധാനം ഉണ്ടാവില്ല. സമാധാനം ഇല്ലെങ്കിൽ നമുക്ക് എന്തുണ്ടാവില്ല? സുഖം ഉണ്ടാവില്ല. അപ്പൊ സമാധാനം സുഖവും വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? പരമപുരുഷനായ ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട്, ഭഗവാനുമായിട്ട് ബന്ധപ്പെടാനായിട്ട് നമ്മൾ ശ്രമിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് സമാധാനം കൈവരിക്കാനും സുഖമാക്കാനും സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാനുമായിട്ട്, സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാനുമായിട്ട് ബന്ധപ്പെടാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഇനി തസ്മാദസ്യ മഹാബാഹോ നിഗ്രഹീതാനി സർവശഃ ഇന്ദ്രിയാണി മനോബുദ്ധിർ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. അതുകൊണ്ട് കൈക്കരുത്തുള്ളവനെ, ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിത. അപ്പൊ അത് നമ്മൾ എന്താ വേണ്ടത്? ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നും പിൻവലിപ്പിക്കണം. അങ്ങനെ ചെയ്യുന്ന വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാം. അപ്പൊ കൈക്കരുത്തുള്ളവനെ, ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള വ്യക്തിയെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാം. അങ്ങനെയുള്ള വ്യക്തിയാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പൊ സ്ഥിതപ്രജ്ഞൻ എന്ന് വെച്ചാലാണ് ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നും പിന്മാറ്റാൻ കഴിയുന്ന വ്യക്തി. ആ വ്യക്തിയെ നമുക്ക് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാനായിട്ട് സാധിക്കും. ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക അഥവാ കൃഷ്ണാവബോധത്തിൽ മുഴുകുക വഴി മാത്രമേ ഒരാൾക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാൻ കഴിയൂ. ശത്രുക്കളെ ഒതുക്കുന്നത് കൂടുതൽ ശക്തി കൊണ്ടാണല്ലോ. ഇന്ദ്രിയങ്ങളെ മനുഷ്യ പ്രയത്നം കൊണ്ട് ഒതുക്കാനാവില്ല. അതിന് അവയെ ഭഗവത് സേവനത്തിൽ എപ്പോഴും ഏർപ്പെടുത്തുക മാത്രമാണ് ഉപായം. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന വ്യക്തിയെ നമ്മൾ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയും. ഇപ്പൊ നമ്മള് വിചാരിക്കുന്ന പോലെ നമ്മളിപ്പോ ഒരു കുട്ടിയുടെ അടുത്ത് അനങ്ങാതെ അവിടെ ഇരിക്കണം എന്ന് പറഞ്ഞ് നമ്മളൊരു വടിയും പിടിച്ചിരുന്ന ആ കുട്ടി അവിടെ ഇരിക്കാം. പക്ഷെ അതേപോലെ നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കോ? അങ്ങോട്ട് നോക്കാൻ പാടില്ല, അത് കേൾക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ഇന്ദ്രിയങ്ങൾ നിൽക്കോ? ഇല്ല, അല്ലെ? നമ്മൾ എന്ത് ചെയ്യണ്ടെന്ന് വിചാരിക്കുന്ന അവിടേക്കാണ് നമ്മളെ ശ്രദ്ധ ആദ്യം പോകുന്നത്. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ആ ഇന്ദ്രിയങ്ങളെ നമ്മൾ ഭഗവാന്റെ സേവനത്തിൽ നിയോഗിക്കണം. ആ ഭഗവാന്റെ സേവനത്തില്, അതീന്ദ്രിയമായ സേവനത്തില്, ഭഗവാന്റെ സേവനത്തില്, കൃഷ്ണാവബോധത്തില് നമ്മൾ എന്ത് ചെയ്യാൻ ശ്രമിക്കണം? അതിനെ എൻഗേജ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ മാത്രമേ നമുക്ക് എന്തിനെ നിയന്ത്രിക്കാൻ സാധിക്കുള്ളൂ? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഇപ്പൊ നമ്മൾ ഈ 1 മണിക്കൂർ നമ്മൾ ഈ സമയം നമ്മൾ സീരിയൽ കാണുക, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അങ്ങനത്തെ കാര്യങ്ങൾ കാണുന്നതിന് പകരം നമ്മൾ ഈ ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോ എന്താണ്? നമ്മൾ ഇൻഡയറക്ട്ലി നമ്മളെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെ? നമ്മള് ഭഗവാനെ കുറിച്ച് കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? അങ്ങനെ പതുക്കെ നമുക്ക് നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുള്ളൂ. ശത്രുക്കളെ ഒതുക്കുന്നത് കൂടുതൽ ശക്തി കൊണ്ടാണല്ലോ. ഇന്ദ്രിയങ്ങളെ മനുഷ്യ പ്രയത്നം കൊണ്ട് ഒതുക്കാനായിട്ട് സാധിക്കില്ല. അതിന് നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം? ഭഗവാന്റെ സേവനത്തിൽ എപ്പോഴും ഏർപ്പെടുത്തുക. അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഉപായം. കൃഷ്ണാവബോധം കൊണ്ട് വേണം സ്ഥിതപ്രജ്ഞനാകാൻ എന്നും വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തിൽ പരിശീലിക്കേണ്ടതാണ് ഈ കലയെന്നും അറിയുന്ന ഒരാൾ സാധകൻ അല്ലെങ്കിൽ മുക്തിക്ക് യോഗ്യനാവനെന്ന് വിളിക്കപ്പെടുന്നു. അപ്പോ കൃഷ്ണാവബോധം കൊണ്ട് നമുക്ക് എന്താവാൻ സാധിക്കുക? സ്ഥിതപ്രജ്ഞനാകാൻ സാധിക്കുക. കൃഷ്ണാവബോധം കൊണ്ടായിരിക്കും സ്ഥിതപ്രജ്ഞനാകാനായിട്ട് സാധിക്കുക. അതിന് നമുക്ക് എന്ത് ചെയ്യാം? വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തിൽ പരിശീലിക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഒരു ഗുരുവിലൂടെ, കാരണം നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ സാധിക്കില്ലെങ്കിൽ നമുക്ക് എന്ത് വേണം? നമുക്കൊരു ഗുരുവിന്റെ സഹായം തേടാം. ആ ഗുരുവിന്റെ മേൽനോട്ടത്തിൽ നമുക്ക് ചെയ്യാനായിട്ട്, പരിശീലിക്കാനായിട്ട് സാധിക്കും. ഇത് അങ്ങനെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തി, അങ്ങനെ മനസ്സിലാക്കുക, അങ്ങനെ അറിയുന്ന ഒരു വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? മുക്തിക്ക് യോഗ്യനായവൻ എന്ന് വിളിക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള വ്യക്തിയാണ് മുക്തിക്ക് യോഗ്യനായവൻ എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീല ഗുരുദേവ് കി ജയ്. നിതായ് ഗുരുപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. സ്പീഡ് കൂടി ഒന്ന് കൃഷ്ണ. അറ്റൻഡൻസിന്റെ ലിങ്ക് ഒന്നായിരുന്നു. മാതാജി, ആ ശ്ലോകങ്ങൾ ചെല്ലുമ്പോഴേ ഒന്ന് സ്ലോവായിട്ട് ചൊല്ലിയാൽ ഞങ്ങൾക്ക് അത് കൃത്യമായിട്ട് ഇരിക്കാൻ പറ്റുമല്ലോ. അത് സ്പീഡ് കൂടി. ഒരു മിനിറ്റ്.
അത് മാതാജി ചോദിച്ചു നന്നായി. കാരണം വെച്ച് കഴിഞ്ഞാല് ശ്ലോകം പഠിപ്പിക്കാൻ ഒരു ഗ്രൂപ്പ് ഉണ്ട് നമ്മളുടെ. നിങ്ങൾക്ക് ശ്ലോകം പഠിക്കാനായിട്ട്, അതായത് 5 ശ്ലോകം വെച്ച് ഡെയിലി നമുക്ക് പഠിപ്പിച്ചു തരും. 1-ാമത്തെ അധ്യായം തൊട്ട് അതില് ഒരു മാതാജി 5 ശ്ലോകം ചൊല്ലിട്ട് തരും രാവിലെ. ഫുൾ ടൈം വർക്ക് ചെയ്യുന്ന ഗ്രൂപ്പാണത്. 5 ശ്ലോകം ചൊല്ലിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അത് കേട്ട് പഠിച്ചിട്ട് വൈകുന്നേരം ആകുമ്പോഴേക്കും നിങ്ങൾക്ക് അത് ചൊല്ലിയിടാം. അപ്പൊ നമ്മൾ ചൊല്ലിയിടുമ്പോ നമ്മളിൽ ചൊല്ലിയതിൽ അതിൽ തെറ്റുണ്ടെങ്കിൽ അവർ തിരുത്തിയിട്ട് നമുക്ക് ചൊല്ലിത്തരും. അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അപ്പൊ അതിന്റെ ലിങ്ക് നമ്മൾ ഇട്ടുതരാം പഠിക്കാനായിട്ട്. കാരണം നമ്മളെ എന്ന് വെച്ചാൽ 1 മണിക്കൂർ നമ്മളെ ക്ലാസ് അല്ലേ. അപ്പൊ ഇതും അതും എല്ലാം കൂടി ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നടക്കില്ല. നമ്മളെ സമയം 1 മണിക്കൂറാണ്. അപ്പൊ അതിന്റെ ഉള്ളിൽ നമുക്ക് ഈ ഭഗവത്ഗീത ഇത് പറഞ്ഞു തരാന്നല്ലാതെ അതിനപ്പുറം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡൈവേർട്ട് ആയി കഴിഞ്ഞ എന്താണ് ആ ക്ലാസിന്റെ ഒരു ഇത് പോകും നമുക്ക്. അതുകൊണ്ട് ഇതിനൊരു ഗ്രൂപ്പ് ഉണ്ട്, ശ്ലോകം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്രൂപ്പ് ഉണ്ട്. അതിനെ ഞാൻ പോസ്റ്റ് ചെയ്യാം ഗ്രൂപ്പില്. അതേത് ഗ്രൂപ്പാണ്? ആ ഗ്രൂപ്പിന്റെ ലിങ്ക് ഇട്ടുതരാം. ശ്ലോകം പഠിക്കാനായിട്ട് താല്പര്യമുള്ളവർ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അത് രാവിലെ മാതാജി ചൊല്ലിടും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഏത് സമയത്തും ചൊല്ലാം. അതിന് ഇത്ര സമയമൊന്നുമില്ല, ഏത് സമയത്തും നമുക്ക് ചൊല്ലിടാം. ഡെയിലി 5 ശ്ലോകം വെച്ചിട്ട് 1-ാമത്തെ അധ്യായം തൊട്ട് പഠിക്കാൻ സാധിക്കും നിങ്ങൾ. അപ്പൊ ആദ്യത്തെ ഗ്രൂപ്പിൽ 1 മുതൽ 3 വരെയുള്ള അധ്യായമാണ് പഠിപ്പിക്കുന്നത്. അപ്പൊ അത് കഴിയുമ്പോൾ അതിൽ നിന്ന് എക്സിറ്റ് ആയിട്ട് അടുത്ത ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പൊ 4 മുതൽ 6 വരെ അവിടെ പഠിക്കും. നിങ്ങൾ ഈ 18 ദിവസത്തിനിടയിൽ നമ്മൾ ഇങ്ങനെ അത് പഠിച്ചു പോകാൻ സാധിക്കും കേട്ടോ. അങ്ങനെ ചെയ്യാം മാതാജി. എല്ലാ ശ്ലോകങ്ങളും ചൊല്ലുന്നുണ്ടോ? എവിടെയാണ്? ആ ക്ലാസ്സിലാണോ ചോദിച്ചത്? പഠിപ്പിക്കുന്ന ഗ്രൂപ്പില്? അതെ അതെ, അവിടെ എല്ലാം ചൊല്ലും. അവിടെ ഫുള്ള് ശ്ലോകങ്ങൾ ചൊല്ലിട്ടാ പോവാ. അത് ശ്ലോകം പഠിക്കാനല്ലേ, അവിടെ എല്ലാം ചെയ്യും കേട്ടോ. ഇവിടെ നമുക്ക് നമ്മളെ സമയത്തിന്റെ ഒരു പരിമിതി മൂലം നമ്മളിപ്പോ ഇങ്ങനെ ചെയ്യുന്നതല്ലേ. നമ്മളുടെ ലെവൽ 1 18 ദിവസത്തെ ക്ലാസ് ഇങ്ങനെയാ നമ്മൾ പോണത് മാത്രം. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം ആദ്യം. ഹരേ കൃഷ്ണ. പരമാത്മാ സാക്ഷാത്കാരത്തിന്റെ 3 ഭാവങ്ങൾ ഏതൊക്കെയാണ്? ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ. പരമാത്മാ, ഭഗവാൻ അല്ലെ. ബ്രഹ്മം എന്ന് പറഞ്ഞാല് ഭഗവാന്റെ പ്രകാശം, ആ ജ്യോതിസ് അല്ലെ. ഭഗവാന്റെ ജ്യോതിസിലേക്ക് ലയിക്കുന്നതിനാണ് നമ്മൾ ബ്രഹ്മം എന്ന് പറയുന്നത്. 2-ാമത്തെ പറഞ്ഞത് ഏതാണ്? പരമാത്മാവ്. സച്ചിദാനന്ദ 3-ാമത്തതാണ് എന്ത്? ഭഗവത് സാക്ഷാത്കാരം. സാക്ഷാത്കാരം 3-ാമത്തത്. മനസ്സിലായല്ലോ എല്ലാവർക്കും? ഓക്കെ. ഇനി അടുത്തത് ഭഗവാൻ എന്ന വാക്കിനെ നിർവചിച്ചിരിക്കുന്ന ആരാണ്? പരാശര മഹർഷി. എങ്ങനെയാണ് പറഞ്ഞത്? സമ്പത്ത്, കീർത്തി, ഞാൻ പറയാം, കിട്ടിയല്ലോ എല്ലാവർക്കും അല്ലെ? സമ്പത്ത്, ശക്തി, യശസ്സ്. അടുത്തത് അർജുനൻ ഭഗവാനെ ഗുരുവായിട്ട് സ്വീകരിക്കുന്ന ശ്ലോകം എത്രാമത്തെ ശ്ലോകാണ്? 7 ശ്ലോകം അല്ലെ. 7-ാമത്തെ ശ്ലോകത്തിലാണ് ഗുരുവായിട്ട് സ്വീകരിക്കുന്നത്. ശ്ലോകം 2 13-ാമത്തെ ശ്ലോകത്തിൽ എന്തിനെ കുറിച്ചാ പറയുന്നത്? ആത്മാവിനെ കുറിച്ച് അല്ലെ. ദേഹിനോസ്മിനി യഥാ ദേഹ, ആത്മാവിനെ കുറിച്ചാണ് പറയുന്നത് ആ ശ്ലോകത്തിൽ. ഭൗതിക ശരീരം നിർമ്മിച്ചിരിക്കുന്നത് എന്തെല്ലാം കൊണ്ടാണ്? പഞ്ചഭൂതങ്ങൾ. ഏതൊക്കെയാണ് പഞ്ചഭൂതങ്ങള്? ഭൂമി, ജല, അഗ്നി, വായു, ആകാശം. ജീവാത്മാക്കൾ എത്ര തരമുണ്ട്? 84 ലക്ഷം. മാതാജി, ആത്മാവിനെ പറ്റി പറയുന്ന ശ്ലോകം ഏതാ? ഏത്? 13. മാതാജി സമ്പത്ത്, ശക്തി പറഞ്ഞത് സൗന്ദര്യം, സമ്പത്ത്, ഐശ്വര്യം, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം. അടുത്തത് 2:14 പറയുന്ന ശ്ലോകത്തിൽ അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാൻ വേണ്ടി പറഞ്ഞ ഏത് കാരണത്തിനുള്ള ഉത്തരമാണ് ഭഗവാൻ കൊടുക്കുന്നത്? ഭൗതിക സുഖാനുഭവങ്ങൾ അല്ലെ. അപ്പൊ എന്താ പറഞ്ഞത്? ഭഗവാൻ സഹിക്കാൻ പഠിക്കാനാ പറയുന്നത് അല്ലെ. ഈ സുഖ ദുഃഖങ്ങളൊക്കെ സഹിക്കാൻ പഠിക്കാനാണ് പറയുന്നത്. അതിനെ കുറിച്ച് നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല?
വിഷമിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ കൂടുതൽ സന്തോഷിക്കാൻ വേണ്ട, ദുഃഖിക്കാൻ വേണ്ട അല്ലെ. ആത്മാവിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ആത്മാവ് ജനിക്കുന്നില്ല, മരിക്കുന്നില്ല, നാശം സംഭവിക്കുന്നില്ല. പിന്നെ അതിനെ വെള്ളം കൊണ്ട് നനയ്ക്കാൻ സാധിക്കില്ല, അഗ്നി കൊണ്ട് ദഹിപ്പിക്കാൻ സാധിക്കില്ല, കാറ്റിനെ കൊണ്ട് ശോഷിക്കാൻ പറ്റില്ല. കുറെ പറഞ്ഞില്ല നമ്മള്, അതെല്ലാം നമുക്ക് എഴുതാം. സമോഹം എന്ന് വെച്ചാൽ എന്താണ്? ശരി തെറ്റേതെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥ. വ്യാമോഹം, അല്ലെങ്കിൽ ശരി ഏതാണ് തെറ്റേതാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ് നമ്മുടെ സമ്മോഹം എന്ന്. സ്ഥിതപ്രജ്ഞൻ ആരാണ്? ഇന്ദ്രിയ വിഷയങ്ങൾ സുഖങ്ങളിൽ നിന്ന് മുക്തനാക്കുന്നവൻ. കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന്